ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ. ശ്രീരാധഗോവിന്ദ് മന്ദിരസ്ഥ ബാംഗ്ലൂരിന്റെ ശ്രീമദ്ഭാഗങ്ങളിലേക്ക് സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യ അനലാഞ്ഛനാശലാകേ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സുഹൃതാന്തി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംസ്. ശ്രീരൂപം സപ്രസാദം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപീശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാരസുതേ ദേവി പ്രണമാമി ഹരിപ്രീ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹം നവമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണപ്രേമപ്രദായ ദേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതീശേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ വിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. ശ്രീല പ്രഭുപാദ് കി ജയ. ഗുരു മഹാരാജ് കി ജയ. തായ ഗുരു പ്രമാണേ. ഹരേ ഹരേ കൃഷ്ണ. മദേക ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 31-ാം അധ്യായം ശ്ലോകം 15. ഓം നമോ ഭഗവതേ വാസുദേവായ. യദൈവ സൂര്യാത് പ്രഭവന്തി വാരഃ പുനശ്ച തസ്മിൻ പ്രവിശന്തി കാലേ ഭൂതാനി ഭൂമൗ സ്ഥിരജംഗമാനി തദാ ഹരാവേവ ഗുണപ്രവാഹഃ. യദൈവ സൂര്യാത് പ്രഭവന്തി വാരഃ പുനശ്ച തസ്മിൻ പ്രവിശന്തി കാലേ ഭൂതാനി ഭൂമൗ സ്ഥിരജംഗമാനി തദാ ഹരാവേവ ഗുണപ്രവാഹഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദൈവ സൂര്യാത് പ്രഭവന്തി വാരഃ യഥൈവ സൂര്യാത് പ്രഭവന്തി വാരഃ പുനശ്ച തസ്മിൻ പ്രവിശന്തി കാലേ പുനശ്ച തസ്മിൻ ഭൂതാനി ഭൂമൗ സ്ഥിരജംഗമാനി ഭൂതാനി ഭൂമൗ സ്ഥിരജംഗമാനി തദാ ഹരാവേവ ഗുണപ്രവാഹഃ.
तदा हरावेव गुणप्रवाहः यदैव सूर्यात् प्रभवन्ति वारः यदैव सूर्यात् प्रभवन्ति वारः पुनश्च तस्मिन् प्रविशन्ति काले पुनश्च तस्मिन् प्रविशन्ति काले तानि भूमौ स्थिरजङ्गमानि भूतानि भूमौ स्थिरजङ्गमानि तदा हरावेव गुणप्रवाहः तदा हरावेव गुणप्रवाहः हरे कृष्ण प्रभुजी चलुगुरु मालती श्यामदे दस्मदजी चलुगुरु मालती हरे कृष्ण हरे कृष्ण प्रभुजी चलो ॐ नमो भगवते वासुदेवाय यथैव सूर्यात् प्रभवन्ति वार पुनश्च तस्मिन् प्रविशन्ति काले भूतानि भूमौ स्थिरजङ्गमानि तदा हरावेव गुणप्रवाहः हरे कृष्ण प्रभुजी हरे कृष्ण सुवर्णप्रभा माताजी चलुगुरु हरे कृष्ण कृष्ण प्रभु जी चलो ओम नमो भगवते वासुदेवाय यथैव सूर्यात् प्रभवन्ति वारः पुनश्च तस्मिन् प्रविशन्ति काले भूतानि भूमौ स्थिरजङ्गमानि तथा हरावेव गुणप्रवाहः हरे कृष्ण प्रभु जी हरे कृष्ण विजयनारायण माताजी चलुगुरु हरे कृष्ण हरे कृष्ण प्रभुजी चलो ओम नमो भगवते वासुदेवाय यदैव सूर्यात् प्रभवन्ति वारः पुनश्च तस्मिन् प्रविशन्ति काले भूतानि भूमौ स्थिरजङ्गमानि तदा हरावेव गुणप्रवाहः हरे कृष्ण प्रभुजी हरे कृष्ण वत्सला जी माताजी चलुगुरु हरे कृष्ण हरे कृष्ण प्रभुजी चलो ओम नमो भगवते वासुदेवाय यथैव सूर्यात् प्रभवन्ति वारः पुनश्च तस्मिन् प्रविशन्ति काले भूतानि भूमौ स्थिरजङ्गमानि तथा हरावेव गुणप्रवाहः हरे कृष्ण प्रभुजी हरे कृष्ण मंजू माताजी चलुगुरु हरे कृष्ण प्रभु जी चलो ओम ओम नमो भगवते वासुदेवाय यदैव सूर्यात् प्रभवन्ति वारः पुनश्च तस्मिन् प्रविशन्ति काले भूतानि भूमौ स्थिरजङ्गमानि तथा हरावेव गुणप्रवाहः हरे कृष्ण प्रभु हरे कृष्ण अंबिकाश्वरी दस्मदजी चलुगुरु हरे कृष्ण unmute ചെയ്തോളൂ. हरे कृष्ण प्रभुजी यथैव सूर्यस्मिन् प्रविशन्ति काले भूतानि भूमौ स्थिरजङ्गमानि तदा हरावेव गुणप्रवाहः हरे कृष्ण प्रभुजी हरे कृष्ण सीतारामन माताजी चलुगुरु हरे कृष्ण प्रभुजी हरे कृष्ण ओम नमो भगवते वासुदेवाय यदैव सूर्यात् प्रभवन्ति वारः पुनश्च तस्मिन् प्रविशन्ति काले भूतानि भूमौ स्थिरजङ्गमानि तदा हरावेव गुणप्रवाहः हरे कृष्ण प्रभुजी हरे कृष्ण निर्मल माताजी चलुगुरु माताजी हरे कृष्ण हरे कृष्ण प्रभु जी ओम हरे नमो भगवते वासुदेवाय यदैव सूर्यात् प्रभवन्ति वारः पुनश्च तस्मिन् प्रविशन्ति काले भूतानि भूमौ स्थिरजङ्गमानि तदा हरावेव गुणप्रवाहः हरे कृष्ण प्रभु जी हरे कृष्ण पद्मकुमारी माताजी चलुगुरु हरे कृष्ण प्रभुदे हरे कृष्ण ॐ नमो भगवते वासुदेवाय तदैव सूर्यात् प्रभवन्ति वारः पुनश्च तस्मिन् प्रविशन्ति काले भूतानि भूमौ स्थिरजङ्गमानि तदा हरावेव गुणप्रवाहः हरे कृष्ण प्रभुदे हरे कृष्ण रामानंद प्रभु हरे कृष्ण प्रभु हरे प्रभु जी ओम नमो भगवते वासुदेवाय यथैव सूर्यात् प्रभवन्ति वारः पुनश्च तस्मिन् प्रविशन्ति काले भूतानि भूमौ स्थिरजङ्गमानि तथा हरावेव गुणप्रवाहः हरे कृष्ण प्रभु जी हरे कृष्ण चंद्रशेखर माताजी चलुगुरु हरे कृष्ण प्रभुजी हरे ओम कृष्ण नमो भगवते वासुदेवाय तदैव सूर्यात् प्रभवन्ति वारः पुनश्च तस्मिन् प्रविशन्ति काले भूतानि भूमौ स्थिरजङ्गमानि तदा हरावेव गुणप्रवाहः हरे कृष्ण प्रभुजी
हरे कृष्ण अलसलाम माता जी। हरे कृष्णा प्रभु जी। हरे ओम कृष्णा। नमो भगवते वासुदेवाय। यदैव सूर्यात् प्रभवन्ति वारः पुनश्च तस्मिन् प्रविशन्ति काले भूतानि भूमौ स्थिरजङ्गमानि तदा हरावेव गुणप्रवाह। हरे कृष्णा प्रभु जी। हरे कृष्णा। शारदाश्री देवदास माता जी जय गुरु। हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। यदैव सूर्या प्रभवन्ति वारः पुनश्च तस्मिन् प्रविशन्ति काले बोधानि भूमौ स्थिरजङ्गमानि तदा हरावेव गुणप्रवाहः। हरे कृष्णा। हरे कृष्णा माता जी। तनुप्रदे माता जी जय गुरु। हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। यथैव सूर्यात् प्रभवन्ति वारः पुनश्च तस्मिन् प्रविशन्ति काले भूतानि भूमौ स्थिरजङ्गमानि तथा हरावेव गुणप्रवाहः। हरे कृष्णा प्रभु जी। हरे कृष्ण रंगमणि माता जी। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। यदैव सूर्यात् प्रभवन्ति वारः पुनश्च तस्मिन् प्रविशन्ति काले भूतानि भूमौ स्थिरजङ्गमानि तदा हरावेव गुणप्रवाहः। हरे कृष्णा। हरे कृष्ण वसंत माता जी जय गुरु। हरे कृष्णा प्रभु जी। हरे हरे कृष्ण। कृष्ण। ओम नमो भगवते वासुदेवाय। यदैव सूर्या प्रभवन्ति वारः पुनश्च तस्मिन् प्रविशन्ति काले भूतानि भूमौ स्थिरजङ्गमानि तदा हरावेव गुणप्रवाह। हरे कृष्णा प्रभु जी। हरे कृष्ण अनिता माता जी जय गुरु। हरे कृष्ण। हरे कृष्णा प्रभु जी। चलो ओम नमो भगवते वासुदेवाय। यदैव सूर्यात् प्रभवन्ति वारः पुनश्च तस्मिन् प्रविशन्ति काले भूतानि भूमौ स्थिरजङ्गमानि तदा हरावेव गुणप्रवाह। हरे कृष्णा प्रभु जी। हरे कृष्ण शोभा माता जी जय गुरु। हरे कृष्ण हरे कृष्ण। ओम नमो भगवते वासुदेवाय। यदैव सूर्यात् प्रभवन्ति वारः पुनश्च तस्मिन् प्रविशन्ति काले भूतानि भूमौ स्थिरजङ्गमानि तदा हरेवेव गुणप्रवाहः। हरे कृष्ण प्रभु जी। हरे कृष्ण शारदा जी नंबर माता जी हरे कृष्ण। हरे कृष्णा प्रभु जी। चलो ओ नमो भगवते वासुदेवाय। यथैव सूर्यात् प्रभवन्ति वारः पुनश्च तस्मिन् प्रविशन्ति काले भूतानि भूमौ स्थिरजङ्गमानि तथा हरावेव गुणप्रवाहः। हरे कृष्ण प्रभु जी। हरे कृष्ण भारतीय माता जी हरे कृष्ण माता जी चलो हरे कृष्णा प्रभु जी। ओम चलो नमो भगवते वासुदेवाय। यथैव सूर्यात् प्रभवन्ति वारः पुनश्च तस्मिन् प्रविशन्ति काले भूतानि भूमौ स्थिरजङ्गमानि तदा हरावेव गुणप्रवाहः। हरे कृष्णा। हरे कृष्ण शोभा प्रदीप माता जी चलो हरे कृष्ण जी। ओम नमो भगवते वासुदेवाय। यदैव सूर्यात् प्रभवन्ति वारः पुनश्च तस्मिन् प्रविशन्ति काले भूतानि भूमौ स्थिरजङ्गमानि तथा हरवेव गुणप्रवाहः। हरे कृष्णा। हरे कृष्ण विजय विजय देवदास माता जी चलो हरे कृष्ण प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय। यथैव सूर्यात् प्रभवन्ति वारः पुनश्च तस्मिन् प्रविशन्ति काले भूतानि भूमौ स्थिरजङ्गमानि तथा हरावेव गुणप्रवाहः। हरे कृष्ण प्रभु जी। हरे कृष्ण हरे कृष्ण देवदास माता जी चलो हरे हरे कृष्णा प्रणाम प्रभु जी। कृष्ण चलो
ഓം നമോ ഭഗവതേ വാസുദേവായ. യഥൈവ സൂര്യാത് പ്രഭവന്തി വാരഃ പുനശ്ച തസ്മിൻ പ്രവിശന്തി കാലേ ഭൂതാനി ഭൂമൗ സ്ഥിരജംഗമാനി തദാ ഹരാവേവ ഗുണപ്രവാഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനന്തരകൃഷ്ണ ദേവസ്വാമി. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। यथैव सूर्यात् प्रभवन्ति वारः पुनश्च तस्मिन् प्रविशन्ति काले भूतानि भूमौ स्थिरजङ्गमानि तथा हरावेव गुणप्रवाहः। हरे कृष्ण प्रभु जी। हरे कृष्ण. गीता टी माता जी से. हरे कृष्ण प्रभु जी। हरे कृष्ण. ओम नमो भगवते वासुदेवाय। यथैव सूर्यात् प्रभवन्ति वारः पुनश्च तस्मिन् प्रविशन्ति काले भूतानि भूमौ स्थिरजङ्गमानि तदा हरावेव गुणप्रवाहः। हरे कृष्ण प्रभु जी। हरे कृष्ण. गीता सी माता जी. हरे कृष्ण. प्रभु जी। चलिए. ओम नमो भगवते वासुदेवाय। यथैव सूर्यात् प्रभवन्ति वारः पुनश्च तस्मिन् प्रविशन्ति काले भूतानि भूमौ स्थिरजङ्गमानि तथा हरावेव गुणप्रवाहः। हरे कृष्ण प्रभु जी। हरे कृष्ण. जय माता जी. हरे कृष्ण. हरे कृष्ण प्रभु जी। हरे कृष्ण. ओम नमो भगवते वासुदेवाय। यथैव सूर्यात् प्रभवन्ति वारः पुनश्च तस्मिन् प्रविशन्ति काले भूतानि भूमौ स्थिरजङ्गमानि यथा तथा हरावेव गुणप्रवाहः। हरे कृष्ण प्रभु। हरे कृष्ण. യഥാ പോലെ ഏവ തീർച്ചയായും സൂര്യനിൽ നിന്ന് പ്രഭവന്തി ഉത്പാദിപ്പിക്കപ്പെടുന്നു വാരഹ ജലം പുനഃ വീണ്ടും ചാപം തസ്മിൻ അതിനായി പ്രവേശിക്കുന്നു കാലേ യഥാസമയം ഉദാനി എല്ലാ ജീവസത്തകളും ഭൂമിക്ക് സ്ഥിര ചലിക്കാത്ത ജംഗമാനി ചലിക്കുന്നതും തഥാ അതുപോലെ ഹരവും പരമദിവ്യാത്മ കൃഷ്ണനായ ഭഗവാന് വേണ്ടി ഏവ തീർച്ചയായും ഗുണപ്രവാഹ ഭൗതിക പ്രകൃതിയുടെ ഉത്ഭവം. മഴക്കാലത്ത് സൂര്യനിൽ നിന്ന് ജലം ഉത്ഭവിക്കുന്നു. വേനൽക്കാലത്ത് അതേ ജലം വീണ്ടും സൂര്യനാൽ ആഗിരണം ചെയ്യപ്പെടുന്നു. അതേപോലെ ചലിക്കുന്നതും ചലിക്കാത്തതുമായ എല്ലാ ജീവജാലങ്ങളും ഭൂമിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുകയും കുറെ കാലത്തിന് ശേഷം ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു ചേരുകയും ചെയ്യും. അതേപോലെ എല്ലാം പരമദിവ്യാത്മ പുരുഷനായ ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുകയും നിശ്ചിത കാലത്തിന് ശേഷം അദ്ദേഹത്തിലേക്ക് തന്നെ തിരികെ പ്രവേശിക്കുകയും ചെയ്യും. പരമോന്നതനായ വ്യക്തിയിൽ നിന്നും എല്ലാം വരുന്നതും വീണ്ടും അദ്ദേഹത്തിൽ അലിഞ്ഞു ചേരുന്നതും എങ്ങനെയെന്ന് അല്പജ്ഞാനികളായതിനാൽ അവ്യക്തിഗതവാദികളായ തത്വചിന്തകർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ബ്രഹ്മസംഹിത 5:40 സ്ഥിരീകരിച്ചിരിക്കുന്നത് പോലെ യസ്യ പ്രഭാ പ്രഭവതു ജഗദണ്ഡ കോടീശേഷ വസുധാതി വിഭൂതി ഭിന്നം തദ്ബ്രഹ്മ നിഷ്കലമനന്തമശേഷഭൂതം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. യസ്യ പ്രഭാ പ്രഭവതു ജഗദണ്ഡ കോടീശേഷ വസുധാതി വിഭൂതി ഭിന്നം തദ്ബ്രഹ്മ നിഷ്കലമനന്തമശേഷഭൂതം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. കൃഷ്ണന്റെ ശരീരത്തിൽ നിന്നും അതീന്ദ്രിയ കിരണങ്ങൾ ഉത്ഭവിക്കുകയും ബ്രഹ്മജ്യോതിസാകുന്ന ആ കിരണങ്ങളിൽ എല്ലാ അസ്തിത്വം പ്രാപിക്കുകയും ചെയ്യുന്നു. ഇത് ഭഗവത്ഗീത 9:4 സ്ഥിരീകരിച്ചിട്ടുണ്ട്. മസ്താനി സർവഭൂതാനി. കൃഷ്ണൻ എല്ലായിടത്തും വ്യക്തിപരമായി സന്നിഹിതനല്ലെങ്കിലും എല്ലാ സൃഷ്ടിക്കും കാരണം അദ്ദേഹത്തിന്റെ ശക്തിയാണ്. ഈ സമഗ്ര ഭൗതിക ലോകവും കൃഷ്ണന്റെ ശക്തിയുടെ ഒരു പ്രകടനം മാത്രമാണ്. ഇവിടെ കൊടുത്തിട്ടുള്ള ആ 2 ദൃഷ്ടാന്തങ്ങളും വളരെ സ്പഷ്ടമാണ്. വർഷകാലത്ത് മഴ ഭൂമിയിലെ കാർഷിക വിളകളുടെ ഉത്പാദനം സമൃദ്ധമാക്കി മനുഷ്യർക്കും മൃഗങ്ങൾക്കും ജീവശക്തി നേടാൻ
കഴിവ് നൽകുന്നു. മഴയില്ലാതായാൽ ഭക്ഷ്യക്ഷാമം ഉണ്ടാവുകയും മനുഷ്യരും മൃഗങ്ങളും നശിക്കുകയും ചെയ്യുന്നു. എല്ലാ സസ്യജാലങ്ങളും ചലിക്കുന്ന ജീവജാലങ്ങളെ പോലെ തന്നെ യഥാർത്ഥത്തിൽ ഭൂമിയുടെ ഉൽപ്പന്നങ്ങളാണ്. അവ ഭൂമിയിൽ നിന്നും വരുന്നു, വീണ്ടും ഭൂമിയിലേക്ക് തന്നെ അലിഞ്ഞു ചേരുന്നു. അതുപോലെ മുഴുവൻ ഭൗതിക ശക്തിയും കൃഷ്ണന്റെ ശരീരത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ആ സമയത്ത് സമഗ്ര ഭൗതിക സൃഷ്ടിയും ദൃശ്യമാവുകയും ചെയ്തു. കൃഷ്ണൻ അദ്ദേഹത്തിന്റെ ശക്തി പിൻവലിക്കുമ്പോൾ സർവവും നശിക്കുന്നു. ബ്രഹ്മസംഹിത 5:48 ഒരു വ്യത്യസ്ത രീതിയിൽ ഇത് വിശദീകരിച്ചിട്ടുണ്ട്. യശ്വൈക നിശ്വസിതകാലമതാവലംബ്യ ജീവന്തി ലോമവിലജാ ജഗദണ്ഡനാഥ വിഷ്ണുർമഹാൻ സഹ ഇഹയസ്യ കലാവിശേഷോ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. യസ്വൈക നിശ്വസിതകാലമതാവലംബ്യ ജീവന്തി ലോമവിലജാ ജഗദണ്ഡനാഥ വിഷ്ണുർമഹാൻ സ ഇഹയസ്യ കലാവിശേഷോ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. സമഗ്ര ഭൗതിക സൃഷ്ടിയും പരമദിവോത്തപുരുഷനായ ഭഗവാന്റെ ശരീരത്തിൽ നിന്നും ആവിർഭവിക്കുകയും സംഹാരത്തിന്റെ സമയത്ത് വീണ്ടും അദ്ദേഹത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. സൃഷ്ടിയുടെയും അലിഞ്ഞു ചേരലിന്റെയും ഈ പ്രക്രിയ കൃഷ്ണന്റെ ഒരു സമഗ്ര വിസ്തരണം മാത്രമായ മഹാവിഷ്ണുവിന്റെ ശ്വാസോച്ഛ്വാസത്താൽ നടക്കുന്നു. ശ്രീ പ്രഭുപാദ് കി ജയ്. ഓക്കെ, രമണ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. യദൈവ സൂര്യാത് പ്രഭവന്തി വാരഃ പുനശ്ച തസ്മിൻ പ്രവിശന്തി കാലേ ഭൂതാനി ഭൂമൗ സ്ഥിരജംഗമാനി തദാ ഹരാവേവ ഗുണപ്രവാഹഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാവിത്രി ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദൈവ സൂര്യാത് പ്രഭവന്തി വാരഃ പുനശ്ച തസ്മിൻ പ്രവിശന്തി കാലേ ഭൂതാനി ഭൂമൗ സ്ഥിരജംഗമാനി തദാ ഹരാവേവ ഗുണപ്രവാഹഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഈ ശ്ലോകം നോക്കാം. പിന്നെ നമുക്ക് പ്രഭുപാദരെ കുറിച്ചുള്ള കുറച്ച് ഭാഗങ്ങൾ നമ്മളവിടെ പെൻഡിങ് വെച്ചിട്ടുണ്ടല്ലേ, അത് പൂർത്തീകരിക്കാം. ഓക്കെ. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നാഷ്ടികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ താലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ ശ്രീ പ്രഭുപാദ് കി ജയ. ഗുരുരാജ് കി തായ ഗൗര പ്രേമാനന്ദേ ഹരി ഹരേ കൃഷ്ണ. ഇപ്പൊ നേരത്തെയുള്ള ശ്ലോകങ്ങളിൽ പറഞ്ഞു അല്ലെ, ഭഗവാനാണ് നമ്മളെ എല്ലാം സമർപ്പിക്കേണ്ടത്. എന്ത് തന്നെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ ആണ് ഭഗവാന്റെ സന്തോഷത്തിനായിട്ട് എല്ലാ ഭക്തി സേവനങ്ങളും നമ്മൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ടെന്ന് പറഞ്ഞു അല്ലെ. മറ്റുള്ള എല്ലാവരെയും തൃപ്തിപ്പെടുത്തുവാനായിട്ട് ശ്രമിക്കേണ്ട അല്ലെ. യഥാതരോർമൂല നിഷേചനേനാണ് അല്ലെ, വൃക്ഷത്തിന്റെ വേരില് വെള്ളം ഒഴിക്കാനായിട്ട് അല്ലെ. എന്തായാലും കുറച്ചു പേരെങ്കിലും എന്താ പറയാ, നമ്മുടെ സത്സംഗത്തിലൊക്കെ കുറച്ച് പേരൊക്കെങ്കിലും മറ്റുള്ള ഇതിലൊക്കെ പോകുന്നവരുണ്ടാവും. എന്തായാലും കുറച്ച് പേർക്കൊക്കെ ഉണ്ടാവും. എന്തായാലും നമ്മൾ കുറച്ച് മുന്നേ കൃഷ്ണാവത്തിൽ വരുന്നതിന്റെ മുന്നേ ഒക്കെ നമ്മൾ അങ്ങനെ ദേവീദേവന്മാർക്കൊക്കെ പോയിട്ടുള്ളവരായിരിക്കും അല്ലെ. അപ്പൊ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് അത് മാറ്റാൻ സാധിക്കില്ല അല്ലെ. എന്നാൽ നമ്മള്
അവിടെ പോകുന്നതിൽ തെറ്റില്ല. എന്നാ പ്രഭുപാദർ എന്താ പറയുന്നത്? നമ്മൾ അവിടെ പോയിട്ട് കൃഷ്ണഭക്തിക്കായിട്ട് പ്രാർത്ഥിക്കണം. കൃഷ്ണഭക്തി ലഭിക്കണമേ, ഭഗവാന്റെ നാമം നല്ല രീതിയിൽ ജപിക്കാനും ഭക്തി സേവനങ്ങളൊക്കെ അനുഷ്ഠിക്കുവാനും സാധിക്കണമേ മഹാദേവ അല്ലെങ്കിൽ ദേവിയെ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതില് തെറ്റില്ല അല്ലെ. ഭഗവാനെ ലഭിക്കുവാനായിട്ട് നമുക്ക് മറ്റുള്ള ദേവീദേവന്മാരുടെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിക്കാം. അല്ലാതെ മറ്റുള്ള ദേവീദേവന്മാരെ സംപ്രീതരാക്കിയിട്ട് നമുക്ക് അവരിൽ നിന്നും അനുഗ്രഹങ്ങൾ വാങ്ങിക്കുന്നത് അതൊരു ശരിയായ രീതിയല്ല എന്ന് ഭഗവത്ഗീത തന്നെ പറയും അല്ലെ. അവർ നൽകുന്ന അനുഗ്രഹങ്ങൾ തുച്ഛമായിട്ടുള്ളതാണ് അല്ലെ. അവരെ സമീപിച്ച് ഭൗതിക ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നവര് അല്പബുദ്ധികളായിട്ടുള്ളവരാണെന്ന് ഭഗവത്ഗീതയിൽ തന്നെ പറയും അല്ലെ. അപ്പൊ നമുക്ക് ദേവീദേവന്മാരുടെ പോയിട്ട് പ്രാർത്ഥിക്കാം, അതിൽ തെറ്റില്ല എന്ന് പറയും അല്ലെ. മഹാദേവൻ, ഗോപേശ്വർ മഹാദേവൻ അവിടെ വൃന്ദാവനത്തിന് കാവൽക്കാരനായിട്ടുണ്ട് അല്ലെ. അപ്പൊ ഗോപിമാരൊക്കെ കൃഷ്ണനെ ലഭിക്കുവാനായിട്ട് അവിടെ പ്രാർത്ഥിക്കും. അതേപോലെ കാർത്യായനി ദേവി അല്ലെ, ദാമോദര മാസം കഴിഞ്ഞാലും കാർത്യായനി വ്രതമെടുക്കും ഗോപികമാരൊക്കെ. ഇതിനാണ് ഭഗവാനെ ലഭിക്കുവാനായിട്ട് അല്ലെ. അപ്പൊ നമുക്ക് കൃഷ്ണഭക്തി ലഭിക്കുവാനായിട്ട് ദേവീദേവന്മാരുടെ അടുത്തൊക്കെ പോയി പ്രാർത്ഥിക്കുന്നതിൽ തെറ്റില്ല അല്ലെ. നമ്മള് മറ്റുള്ള ഭൗതിക ആഗ്രഹങ്ങൾക്കായിട്ട് അവരെ സമീപിക്കുന്നത് ശരിയായ രീതിയല്ല എന്ന് അല്ലെ. ഇപ്പൊ ധാരാളം ശാസ്ത്രങ്ങളിലുള്ള ഉദാഹരണങ്ങൾ പ്രഭുപാദർ പറഞ്ഞു അല്ലെ. ശ്രീമദ് ഭാഗവത് തന്നെ ഇവിടെ പറയുന്നു അല്ലെ. നമ്മൾ വേറെ ഒരു ശ്ലോകം പഠിച്ചു അല്ലെ. ദേവർഷി പ്രധാന അല്ലെ, ദേവന്മാരെയും മറ്റുള്ള പിതൃക്കളെ എല്ലാവരെയും സംതൃപ്തരാക്കുന്നതിന് പകരം ഭഗവാനെ സംതൃപ്തരാക്കിയാൽ എല്ലാവരും സംതൃപ്തരാകും എന്നുള്ള കാര്യം അല്ലെ. തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനെയുള്ള പഠിക്കുന്ന കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യണം. അപ്പോൾ മാത്രമേ അതിന്റെ യഥാർത്ഥ ഫലം ലഭിക്കൂ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പഠിച്ചു പോയി അതൊന്നും നമ്മൾ ആചരിക്കുന്നില്ലെങ്കിൽ അത് എന്താ പരിപൂർണമായിട്ടുള്ള കാര്യമായിട്ട് തീരില്ല അല്ലെ. നമ്മൾ എന്തൊക്കെ പഠിച്ചോ അത് നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യണം അല്ലെ. അത് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കണം അല്ലെ. ഓ നമുക്ക് ഇവിടെ ശാസ്ത്രങ്ങളിലുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മതി. ഇതൊന്നും പ്രഭുപാദര് പറഞ്ഞിട്ടുണ്ടാക്കിയല്ല ഇസ്കോണിന്റെ അല്ലെ. പൊതുവെ പറയും ഇസ്കോണുകാര് കൃഷ്ണന്റെ ആളാണ്, അവര് വേറെ ആരെയും ദേവീദേവന്മാര് പൂജിക്കൊന്നുമില്ല എന്ന് അല്ലെ. ഇത് ഇസ്കോണിന്റെ ആൾക്കാരുടെ സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനിച്ചിട്ടുള്ളതല്ല അല്ലെ. അപ്പോ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുള്ള ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് അല്ലെ, നാരദമുനിയെ പോലുള്ള ശുദ്ധ ഭക്തന്മാര് പറഞ്ഞിട്ടുള്ളതാണ് ഇതൊക്കെ അല്ലെ. അതാണ് യഥാർത്ഥ പ്രയോജനം ലഭിക്കുക അല്ലെ. നാരദമുനി ഓരോ കാര്യങ്ങളെ കുറിച്ചും പറയുന്നതാണ്. നമ്മുടെ തപസ്സും നമ്മുടെ പാണ്ഡിത്യവും കഴിവും എല്ലാം എന്തിനു വേണ്ടിയിട്ടാണ്? ഭക്തിത സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണമെന്ന് പറഞ്ഞു അല്ലെ. ആ ഭക്തിത സേവനങ്ങൾ ആർക്ക് ചെയ്യണം? സാക്ഷാൽ പരമ ദിവ്യ പുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാന് ചെയ്യണം അല്ലെ. ആ ഭഗവാനാണ് എല്ലാറ്റിന്റെയും നിയന്താവ് എന്ന് പറഞ്ഞു അല്ലെ. ഈ 15ാമത്തെ ശ്ലോകത്തിലും ഒരു ഉദാഹരണം പറഞ്ഞിട്ട് പറയുന്നത്, സൂര്യൻ മഴ നൽകുന്നു അല്ലെ. മഴക്കാലത്ത് സൂര്യനിൽ നിന്നും ജലം ലഭിക്കുന്നു. വേനൽക്കാലത്ത് അതേ ജലം വീണ്ടും സൂര്യനാൽ ആഗിരണം ചെയ്യപ്പെടുകയും ചെയ്യും. ഇവിടെയുള്ള ജലമൊക്കെ ബാഷ്പീകരിച്ചിട്ട് ധാർമ്മികമായിട്ട് അത് വീണ്ടും മഴയായിട്ട് തന്നെ ലഭിക്കും അല്ലെ. ഇവിടെ പറഞ്ഞു മഴക്കാലത്ത് സൂര്യൻ ജലം അനുഭവിക്കുന്നു, വേനൽക്കാലത്ത് അതേ ജലം വീണ്ടും സൂര്യനാൽ ആഗിരണം ചെയ്യപ്പെടുന്നു. അതേപോലെ ചലിക്കുന്നതും ചലിക്കാത്തതുമായ എല്ലാ ജീവജാലങ്ങളും ഭൂമിയിൽ നിന്നും ഉത്പാദിപ്പിക്കപ്പെടുകയും കുറെ കാലത്തിന് ശേഷം ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു ചേരുകയും ചെയ്യുന്നു. അതേപോലെ എല്ലാം പരമദിവ്യ പുരുഷനായ ഭഗവാനിൽ നിന്നും ഉത്ഭവിക്കുകയും നിശ്ചിത കാലത്തിന് ശേഷം അദ്ദേഹത്തിലേക്ക് തന്നെ തിരികെ പ്രവേശിക്കുകയും ചെയ്യുന്നത്. ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായിട്ടുള്ളത് എവിടുന്നാണ്? ഭഗവാൻ അല്ലെ. നമ്മൾ നേരത്തെ ഗോലോക ചാർട്ടൊക്കെ പഠിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ അവിടെ നമ്മള് കാരണോദകശായി വിഷ്ണുവിനെ കുറിച്ച് പഠിക്കും. കാരണോദകശായി വിഷ്ണുവിന്റെ ഓരോ രോമകൂപത്തിൽ നിന്നും അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകും അല്ലെ. അപ്പോ എന്താ പറയുക, അതില് എല്ലാ സൃഷ്ടികളും നടന്നു അല്ലെ. നമ്മൾ പിന്നീട് പഠിച്ചു ഗർഭോദകശായി വീണ്ടും വിസ്തരിക്കും ഗർഭോദകശായി വിഷ്ണുവായിട്ട് ഓരോ ബ്രഹ്മാണ്ടത്തിനുള്ളിലും ഓരോ പ്രപഞ്ചത്തിനുള്ളിലും വീണ്ടും സൃഷ്ടികൾ ഉണ്ടാക്കും അല്ലെ. ബ്രഹ്മാവിനെ സൃഷ്ടിക്കും, ബ്രഹ്മാവ് വീണ്ടും സൃഷ്ടികളൊക്കെ ഉണ്ടാക്കും. അതുപോലെ തന്നെ ഗർഭോദകശായി വീണ്ടും വിസ്തരിക്കും ക്ഷീരോദകശായി വിഷ്ണുവായിട്ട് എല്ലാവരുടെയും സംരക്ഷകനായിട്ട് മാറുകയും ചെയ്യും അല്ലെ.
ഇവിടെ പറയുന്നു. അതുകൊണ്ട് എല്ലാം തിരിച്ചെവിടേക്കാണ്? എല്ലാം ഭഗവാനിൽ നിന്നും ഉണ്ടായിട്ടുള്ളതാണ്. തിരിച്ച് ഭഗവാനിലേക്ക് തന്നെ തിരിച്ച് പ്രവേശിക്കുകയും ചെയ്യുന്നു. അല്ലെ? എല്ലാവരും ഈ സമസ്ത പ്രപഞ്ചവും അല്ലെ ബ്രഹ്മാവും എല്ലാം ഭഗവാനിലേക്ക് തിരിച്ചു പോകും. പരമോന്നതനായ വ്യക്തിയിൽ നിന്നും എല്ലാം വരുന്നത് വീണ്ടും അദ്ദേഹത്തിൽ അലിഞ്ഞു ചേരുന്നതും എങ്ങനെ? നാൽപ്പറ്റാനികളായതിനാൽ വ്യക്തിഗതവാദികളായ തത്വചിന്തർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അവര് കരുതിയിരിക്കുന്നത് ഇത് ശാശ്വതമായിട്ട് എന്നും നിലനിൽക്കുന്നതാണ് ഈ ഭൗതിക ലോകം എന്നാണ്. അല്ലെ? എന്നാൽ ഈ ഭൗതിക ലോകം താൽക്കാലികമായിട്ടുള്ളതാണ്, ശാശ്വതമായിട്ടുള്ളതല്ല. ഭഗവാൻ ശാശ്വതമായിട്ടുള്ളത് എന്താണ്? ഭഗവത് ധാമ. അല്ലെ? ഇപ്പൊ ബ്രഹ്മസംഹിതയിലും പറയുന്നു, ഭഗവാന്റെ ശരീരത്തിൽ നിന്നും അതീന്ദ്രിയ കിരണങ്ങൾ ഉത്ഭവിക്കുകയും ബ്രഹ്മജ്യോതിസാകുന്ന ആ കിരണങ്ങളിലെല്ലാം അസ്തം പ്രാപിക്കുകയും ചെയ്യും. ഭഗവത്ഗീതയിലും പറയുന്നു, മസ്താനി സർവഭൂതാനി, കൃഷ്ണൻ എല്ലായിടത്തും വ്യക്തിപരമായി സന്നിഹിതനല്ലെങ്കിലും എല്ലാ സൃഷ്ടിക്കും കാരണം അദ്ദേഹത്തിന്റെ ശക്തിയാണ്. ഈ സമഗ്ര ഭൗതിക ലോകം കൃഷ്ണന്റെ ശക്തിയുടെ ഒരു പ്രകടനം മാത്രമാണ്. എല്ലാം ഭഗവാനിൽ നിന്ന് ഉണ്ടാവുന്നതാണ്. എല്ലാ സൃഷ്ടിക്കും കാരണം ഭഗവാന്റെ ശക്തിയാണെന്ന് അല്ലെ ബ്രഹ്മസംഹിതയിൽ സർവകാരണ കാരണം. ശരാ പരമാകൃഷ്ണ സച്ചിദാനന്ദ അനാദിരാധികൃത സർവകാരണ കാരണം, എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള അല്ലെ. എന്നാൽ ഭഗവാൻ ഉണ്ടാവാനായിട്ട് പ്രത്യേക കാരണമൊന്നുമില്ല. അല്ലെ? നമ്മൾ നേരത്തെ പറഞ്ഞു, കൃഷ്ണസ്തു ഭഗവാൻ സ്വയം, അല്ലെ? സ്വയം ഭഗവാനാണ്. ഭഗവാനെ ആരും ഉണ്ടാക്കിയിട്ടുള്ള ആയതല്ല. അല്ലെ? ഭഗവാൻ ലീലകളുടെ ഭാഗമായിട്ട് തന്റെ ഭക്തന്മാരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാനായിട്ട് അവർക്ക് പുത്രനായിട്ട് അവതരിക്കും. അല്ലെ? എന്നാൽ ഭഗവാൻ യഥാർത്ഥത്തിൽ ഗോലോക വൃന്ദാവനത്തില് ശാശ്വതമായിട്ട് അവിടെ തന്നെ, അല്ലെ? ഭക്തന്മാരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാൻ ഭഗവാൻ ഇങ്ങനെയുള്ള ലീലകൾ ചെയ്യും. അപ്പൊ എല്ലാം ഭഗവാനിൽ നിന്നും ഉണ്ടായിട്ടുള്ളതാണ്. എല്ലാം തിരിച്ച് ഭഗവാനിലേക്ക് തന്നെ പോകും. ഇവിടെ കൊടുത്തിട്ടുള്ള രണ്ട് ദൃഷ്ടാന്തങ്ങളും വളരെ സ്പഷ്ടമാണ്. വർഷകാലത്ത് മഴ ഭൂമിയിലെ കാർഷിക വിളകളുടെ ഉത്പാദനം സമൃദ്ധമാക്കി മനുഷ്യർക്കും മൃഗങ്ങൾക്കും ജീവശക്തി നേടാൻ കഴിവ് നൽകുന്നു. മഴയില്ലാതായാൽ ഭക്ഷ്യക്ഷാമം ഉണ്ടാവും, മനുഷ്യരും മൃഗങ്ങളും നശിക്കുകയും ചെയ്യും. എല്ലാ സസ്യജാലങ്ങളും ചലിക്കുന്ന ജീവജാലങ്ങളെ പോലെ തന്നെ യഥാർത്ഥത്തിൽ ഭൂമിയുടെ ഉൽപ്പന്നങ്ങളാണ്. നേരത്തെ പറഞ്ഞു, മഴയില്ലാതായാല് ഭക്ഷ്യക്ഷാമങ്ങൾ ഉണ്ടാവും. അല്ലെ? നേരത്തെ എന്താ പറയാ, ദുഷ്ടന്മാരായിട്ടുള്ള ആൾക്കാർ ഭരിക്കുമ്പോൾ മഴയൊന്നും ഉണ്ടാവില്ല. അല്ലെ? നമ്മൾ നേരത്തെ ഭാഗവത്തിൽ തന്നെ കണ്ടു. അല്ലെ? വേനൽ ഭരിച്ചിട്ട് ഭൂമി ദേവിയൊക്കെ കോപിക്കുകയും അല്ലെ ബ്രാഹ്മണരൊക്കെ ദ്രോഹിക്കുക അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഭക്ഷ്യക്ഷാമം ഉണ്ടായി. അല്ലെ? മഴയില്ലാത്തൊരവസ്ഥയായി, ദുരിതങ്ങൾ ഉണ്ടായി. അല്ലെ? പിന്നീട് ഭഗവാൻ തന്നെ ഋതുമഹാരാജായി വന്നിട്ടാണ് അല്ലെ എല്ലാം നല്ല രീതിയിൽ നിലനിർത്തിപ്പോരുന്നത്. അപ്പോ മഴ വളരെ പ്രധാനപ്പെട്ട തന്നെയാണ് പറഞ്ഞത്. അത് ലഭിക്കാതായി കഴിഞ്ഞാല് ക്ഷാമം ഉണ്ടാകുന്നു. ഭക്ഷ്യക്ഷാമവും മറ്റു മൃഗങ്ങളും മനുഷ്യരും സസ്യങ്ങളൊക്കെ നശിക്കുകയൊക്കെ ചെയ്യും. നമ്മുടെ ഇവിടെ കുറച്ച് കുറവാണ് അല്ലെ. എന്നാൽ വേറെ നോർത്ത് ഇന്ത്യ പോലുള്ള സ്ഥലങ്ങളൊക്കെ കൊടും വരൾച്ച, ജലമില്ലാത്ത, കുടിക്കാൻ പോലും ജലമില്ലാത്ത അവസ്ഥകളൊക്കെ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ഇപ്പൊ എല്ലാ സസ്യങ്ങളും ചലിക്കുന്ന ജീവജാലങ്ങളെ പോലെ യഥാർത്ഥത്തിൽ ഭൂമിയുടെ ഉൽപ്പന്നങ്ങളാണ്. എല്ലാ സസ്യങ്ങൾക്കും അല്ലെ അവർക്കും ആത്മാവുണ്ട്. പൊതുവെ പലരുടെയും ധാരണ സസ്യങ്ങൾക്ക് ആത്മാവില്ല എന്ന. മനുഷ്യർക്കും ആത്മാവുള്ളൂ, മൃഗങ്ങൾക്കും സസ്യങ്ങൾക്കും ഇവർക്കൊന്നും ആത്മാവില്ല. അങ്ങനെയല്ല അല്ലെ. എല്ലാ മൃഗങ്ങൾക്കും സസ്യങ്ങൾക്കും ഒക്കെ ആത്മാവ് അല്ലെ. ഇവരൊക്കെ ഭഗവാന്റെ തന്നെ അംശമാണ് അല്ലെ. സസ്യങ്ങളൊക്കെ കാണാൻ നമുക്ക് അത് വളരുന്നു, കായ്ക്കുന്നു അല്ലെ, പൂക്കുന്നു. ഇതൊക്കെ ഇതിൽ ആത്മാവുള്ളത് കൊണ്ട് തന്നെയാണ്. ഇതൊക്കെ ഭഗവാന്റെ തന്നെയാണ്, ഭഗവാന്റെ തന്നെ സൃഷ്ടി തന്നെയാണ്. അതൊക്കെ ഭൂമിയിൽ നിന്ന് വരുന്നു, വീണ്ടും ഭൂമിയിലേക്ക് തന്നെ അലിഞ്ഞിരിക്കും. അതുപോലെ മുഴുവൻ ഭൗതിക ശക്തിയും കൃഷ്ണന്റെ ശരീരത്തിൽ നിന്ന് ഉത്പാദിപ്പിക്കപ്പെടുകയും ആ സമയത്ത് സമഗ്ര ഭൗതിക സൃഷ്ടിയും ദൃശ്യമാവുകയും ചെയ്യുന്നു. കൃഷ്ണൻ അദ്ദേഹത്തിന്റെ ശക്തി പിൻവലിക്കുമ്പോൾ സർവവും നശിക്കുന്നു. ഇതിനെ കുറിച്ചിട്ട് ബ്രഹ്മസംഹിതയിൽ വിശദീകരിച്ചിട്ട് സമഗ്ര ഭൗതിക സൃഷ്ടിയും പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ ശരീരത്തിൽ ആവിർഭവിക്കും സംഹാരത്തിന്റെ സമയത്ത് വീണ്ടും അദ്ദേഹത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. സൃഷ്ടിയുടെയും അലിഞ്ഞുചേരന്റെയും പ്രക്രിയ കൃഷ്ണന്റെ ഒരു സമഗ്ര വിസ്തരണം മാത്രമായ മഹാവിഷ്ണുവിന്റെ ശ്വാസോച്ഛ്വാസത്താൽ നടക്കും. മഹാവിഷ്ണു ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോ എന്താണ്? അനേകം പ്രപഞ്ചങ്ങൾ ഉണ്ടാവുകയും അതൊക്കെ വീണ്ടും പിൻവലിയും ചെയ്യുന്നു.
ഇത് ഭഗവാന്റെ തന്നെ ഒരു ചെറിയ വിസ്തരണമായിട്ടുള്ള മഹാവിഷ്ണുവിന്റെ ശാസ്ത്രാൽ നടക്കപ്പെടുന്നു. നേരത്തെ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലെ, എല്ലാം ഈ ലോകത്തിലുള്ള എല്ലാം തന്നെ ഭഗവാന്റെ തേജസ്സിന്റെ കണികയിൽ നിന്നും ഉണ്ടായിട്ടുള്ളതാണ്. എല്ലാം അല്ലെ, ഇവിടെയുള്ള എല്ലാം തന്നെ ഭഗവാന്റെ സൃഷ്ടി തന്നെയാണ്. തിരിച്ചിവയൊക്കെ ഭഗവാനിലേക്ക് തന്നെ തിരിച്ചു പോകും. പല രണ്ടു തരത്തിലുള്ള എന്താ പറയാ പ്രളയം, ഭാഗികമായിട്ടുള്ള പ്രളയം ഉണ്ടാകുമ്പോൾ ഉപരിലോകങ്ങളൊക്കെ നിലനിൽക്കുകയും മറ്റുള്ള ഭൂമിയും അതിന് താഴെയുള്ള ലോകങ്ങളൊക്കെ ഇല്ലാതാവും. എന്നാൽ സമ്പൂർണ്ണ പ്രളയം ബ്രഹ്മാവിന് 100 വയസ്സാകുമ്പോൾ സമ്പൂർണമായിട്ടുള്ള പ്രളയം ഉണ്ടാവും. എല്ലാവരും ബ്രഹ്മാവും ഭഗവാന്റെ അടുത്തേക്ക് പോവുകയും ചെയ്യും. അപ്പൊ എല്ലാം തന്നെ ഇവിടെയുള്ള സൃഷ്ടിക്കപ്പെട്ടുള്ള എല്ലാം തന്നെ തിരിച്ച് ഭഗവാനിലേക്ക് തന്നെ പോകും. നമുക്ക് ബാക്കി ഭാഗങ്ങൾ നാളത്തെ ക്ലാസ്സിൽ നോക്കാം. നമ്മള് പ്രഭുപാദരുടെ ആ ലീലകളെ കുറിച്ചിട്ട് കുറച്ച് ഭാഗങ്ങൾ എടുക്കാം. ബാക്കിയുണ്ടായിരുന്നു. ഓരോ ദിവസങ്ങളിൽ ഓരോരോ കുറച്ച് ലേറ്റ് ആകുന്നത് കൊണ്ട് അല്ലെ, ഗൗരഗോവിന്ദ സ്വാമി മഹാരാജിനെ കുറിച്ച് പറഞ്ഞു. കഴിഞ്ഞ ശ്ലോകം വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ട് കുറച്ച് കൂടുതൽ നമുക്ക് ആ പ്രഭുപാദരുടെ എവിടെ നിന്ന് തുടങ്ങാം. അതിന് പെട്ടെന്ന് ഞാൻ വായിച്ചു തീർക്കാം. ഓക്കെ. നമ്മൾ അവസാനമായിട്ട് പറഞ്ഞിട്ടുള്ളത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനൊക്കെ പ്രസിഡന്റിനൊക്കെ അല്ലെ കത്തെഴുതുകയുണ്ടായി അല്ലെ. അദ്ദേഹം ഭഗവത് ദർശനം മാസിക അയച്ചു കൊടുക്കുകയുണ്ടായി. ഇതൊക്കെ വായിക്കുകയും അല്ലെ ഈ സമൂഹത്തിലുള്ള എന്താ പറയാ ഒരു അരക്ഷിതാവസ്ഥ അല്ലെ, ഭഗവാനിലൊന്നും വിശ്വാസമില്ലാത്ത മോശപ്പെട്ട ഒരു തലമുറയാണ് വളർന്നു വരുന്നത് അല്ലെ. അതൊക്കെ ഇല്ലായ്മ ചെയ്യണമെന്ന് പറയുകയുണ്ടായി. ഈശ്വര വിശ്വാസം ഇല്ലായ്മ ജനങ്ങളുടെ ഭാവിയെ പരിതാപമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് അത്തരം തകർച്ചയിൽ നിന്നും അവരെ രക്ഷിക്കുക എന്ന് താക്കീത് എഴുത്തിലൂടെ നൽകിയിട്ടുണ്ടായിരുന്നു. അവസാനം പ്രഭുപാദർ കത്തിൽ പറയുന്നു, ഈ നിമിഷം ഞാൻ ഏകാന്തതയിൽ സഹായത്തിനായി കരഞ്ഞ് അപേക്ഷിക്കുകയാണ്. എന്നാൽ ആ പ്രസിഡന്റിൽ നിന്നും ഒരു മറുപടിയും ലഭിക്കുകയുണ്ടായില്ല. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നോക്കാം. ഡിഗ്രി വരെ എത്തിയ ഡൽഹിയിലെ വേനൽ ചൂടിൽ പോലും അബി തന്റെ ദ്വൈവാരിക വിൽക്കാനായി ഒരു വെയിലിൽ ചുറ്റി നടന്നു. ഒരിക്കൽ അദ്ദേഹം സൂര്യാഘാതമേറ്റ് ബോധരഹിതനായി വഴിയിൽ വീണു. അതുവഴി വന്ന സുഹൃത്ത് ഉടൻ തന്നെ അദ്ദേഹത്തെ തന്റെ കാറിൽ ഡോക്ടറുടെ അടുത്തെത്തിച്ചു. മറ്റൊരു സംരംഭത്തിൽ ഒരു പശു ആക്രമിച്ച് റോഡിൽ തള്ളി ആരോരുമില്ലാതെ കുറെ നേരം അവിടെ തന്നെ കിടക്കേണ്ടി വന്നു. അത്തരം സന്ദർഭങ്ങളിൽ ചിലപ്പോഴൊക്കെ അബി ചിന്തിക്കും, ഞാൻ എന്തിനാണ് വീടും വ്യാപാരവും എല്ലാം ഉപേക്ഷിച്ചത്? ഞാൻ ഭഗവാന് ശരണം പ്രാപിക്കുമ്പോൾ എനിക്ക് ദുരിതങ്ങളാണല്ലോ കൂടി വരുന്നത്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം തന്റെ കൃഷ്ണാവമത പ്രസ്ഥാനം പല രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയും വളരെയധികം ഉത്തമ ശിഷ്യന്മാരെ ലഭിക്കുകയും ചെയ്ത ശേഷം അബി ഈ കാര്യങ്ങളെ കുറിച്ച് ഓർത്തു പറഞ്ഞു, അന്ന് എനിക്കിതൊന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. അന്നത്തെ ദുരിതാനുഭവങ്ങളെല്ലാം ഒരു മുതൽക്കൂട്ടായിരുന്നു എന്ന സത്യം ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതൊക്കെയും ഭഗവാൻ കൃഷ്ണന്റെ കൃപാകടാശം മാത്രമാണ്. ഒരു ശുദ്ധഭക്തൻ എന്താണ്, എന്ത് തന്നെ സംഭവിച്ചാലും അതൊക്കെ ഭഗവാന്റെ കാരുണ്യമായിട്ട് കാണും അല്ലേ. പ്രഭുപാദർ ഇവിടെ പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും പലരിൽ നിന്നും കേൾക്കുന്നതാണ്. നമ്മള് നാമൊക്കെ ജപിക്കാൻ തുടങ്ങി കൃഷ്ണാഭവത്തിലൊക്കെ ആയിട്ട് നമുക്ക് ദുരിതങ്ങള് കൂടുതലാണല്ലോ അല്ലെ. പ്രഭുപാദർ പറഞ്ഞു, ഞാനും അങ്ങനെ ചിന്തിച്ചിരുന്നു എന്ന് അല്ലെ. പിന്നീട് എനിക്ക് മനസ്സിലായി ഇതൊക്കെ ഭഗവാന്റെ കാരുണ്യമാണ് എന്ന്, ഭഗവാന്റെ കൃപാകടാക്ഷം മാത്രമാണെന്ന് പിന്നീട് മനസ്സിലായത്. ഡൽഹിയിൽ ഭഗവത് ദർശനം എന്ന മാസികയുടെ അച്ചടിയും പ്രസിദ്ധീകരണവും വിൽപ്പനയും എല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അഭയ് വൃന്ദാവനത്തിലേക്ക് താമസം മാറ്റുവാൻ തീരുമാനിച്ചു. ന്യൂഡൽഹിയിൽ നിന്നും 80 മൈൽ തെക്കുമാറിയാണ് വൃന്ദാവനം എന്ന സ്ഥലം. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യസ്ഥലമായിട്ടാണ് ഗൗഡീയ വൈഷ്ണവർ വൃന്ദാവനത്തെ കാണുന്നത്. 5000 വർഷങ്ങൾക്ക് മുമ്പ് ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിച്ചതും ബാല്യലീലകൾ ആടിയതുമെല്ലാം ഇതേ വൃന്ദാവനത്തിലായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ മുഖ്യ അനുയായികൾ 500 വർഷങ്ങൾക്ക് മുമ്പ് വൃന്ദാവനത്തിലേക്ക് പോവുകയും ഗ്രന്ഥങ്ങൾ രചിക്കുകയും ക്ഷേത്രങ്ങൾ സ്ഥാപിക്കുകയും
ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലകൾ നടന്ന ധാരാളം സ്ഥലങ്ങളാകുന്ന വനങ്ങളും പുൽമേടുകളും നദീതീരത്തെ ഇടങ്ങളും കണ്ടെത്തി പുനരുദ്ധരിക്കുകയും ചെയ്തിരുന്നു. അല്ലെ, ഗോസ്വാമിമാരൊക്കെ വൃന്ദാവനത്തിൽപ്പെട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശപ്രകാരം എല്ലാം കണ്ടെത്തുകയും വീണ്ടെടുക്കുകയും ഉണ്ടായി. വൃന്ദാവനത്തിലെ ശാന്തവും ആധ്യാത്മികവുമായ അന്തരീക്ഷത്തിൽ തന്റെ രചനകൾ നിർവഹിക്കുകയും പിന്നീട് അവ പ്രസിദ്ധീകരിച്ച് വിതരണം ചെയ്യാനും നല്ലവരായ ദാതാക്കളിൽ നിന്നും സംഭാവനകൾ കൈപ്പറ്റുവാനുമായി ഡൽഹിയിൽ പോവുക എന്നതുമായിരുന്നു അവയുടെ ആശയം. യമുനാ നദീതീരത്ത് വംശി ഗോപാൽജി ക്ഷേത്രത്തിൽ വളരെ ചിലവ് കുറഞ്ഞ വാടകയോടെ ഒരു മുറി കണ്ടെത്തി. അങ്ങനെ വൃന്ദാവനത്തിലെ വിശിഷ്ടമായ ജീവിതാന്തരീക്ഷത്തിൽ അദ്ദേഹം തന്റെ നിവാസം ആരംഭിച്ചു. ആദ്യം പ്രഭുപാദരെ നിന്നിട്ടുണ്ടായിരുന്നത് വംശി ഗോപാൽജി ക്ഷേത്രത്തിൽ നിന്നാണ്. യമുനയുടെ അടുത്ത് തന്നെ കരയിലായിട്ട് അവിടെയായിരുന്നു എന്ന് പറഞ്ഞു, കേശിഘട്ടിനൊക്കെ അടുത്തായിട്ട്. പിന്നീടാണ് രാധാദാമോദർ ക്ഷേത്രത്തിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നത്. ഒരിക്കലും ഒരു സാധാരണ കാഴ്ചപ്പാടില് വൃന്ദാവനധാമത്തെ കണ്ടിരുന്നില്ല. ഭഗവാൻ കൃഷ്ണന്റെ ഒരു ശുദ്ധ ഭക്തന്റെ നിലയിൽ അവിടുത്തെ വൃത്തിഹീനമായ വഴികളിലൂടെ നടക്കുമ്പോൾ പോലും അവിടം ഒരു ദിവ്യസ്ഥാനമായിട്ടാണ് അദ്ദേഹം കരുതിയിരുന്നത്. തെരുവുകളിലും വീടുകളിലുമായി പ്രതിഷ്ഠിച്ചിരുന്ന ആയിരക്കണക്കിനുള്ള ശ്രീകൃഷ്ണ വിഗ്രഹങ്ങളെ ദർശിക്കുമ്പോഴും അദ്ദേഹത്തിന് വളരെ ഉന്നതമായ ഒരു ആനന്ദം ലഭിച്ചു. മുകൾ തട്ടിലുള്ള ആ ഒരു കൊച്ചുമുറിയിലിരുന്ന് നോക്കുമ്പോൾ യമുനാ നദി ഒഴുകി ഒരു വലിയ ജലപ്പരപ്പായി വരുന്നതും ആ ജലവിസ്താരം മധ്യാഹ്ന സൂര്യന്റെ കിരണങ്ങളേറ്റ് തിളങ്ങുന്നതും വെള്ളിത്തട്ട് പോലെ പ്രതീതമാകുന്നതുമെല്ലാം കാണാമായിരുന്നു. വൈകുന്നേരമാകുമ്പോൾ അബയ്ക്ക് സ്വാതന്ത്ര്യമായി യമുനയുടെ ശീതളമായ കാറ്റ് വീശുന്നുണ്ടാവും. കേശിഘട്ടിൽ ഭക്തജനങ്ങൾ സായാഹ്ന പ്രാർത്ഥനയിൽ ഭക്തിയോടെ ഭഗവത് നാമങ്ങൾ ഉരുവിടുന്നതും കേൾക്കാം. ആ കൊച്ചു നഗരത്തിലെ അനേകായിരം ക്ഷേത്രങ്ങളിൽ നിന്നും ഇടവിടാതെ മണിനാദങ്ങളും കേൾക്കാറുണ്ട്. ചിലപ്പോൾ അബൈ തന്റെ എഴുത്തിനൊരു അർദ്ധവിരാമം ഇട്ട് നഗരത്തിലെ ചില തിരക്കേറിയ ഭാഗങ്ങളിലേക്ക് നടന്നു നീങ്ങും. അവിടെ നഗരവാസികളും മറ്റിടങ്ങളിൽ നിന്ന് വന്ന തീർത്ഥാടകരും കാണും. എല്ലായിടത്തും ഹരേ കൃഷ്ണ മഹാമന്ത്രജപം കേൾക്കാം. പല വഴിപോക്കരും അബയെ കണ്ട് അവിടുത്തെ രീതിയിൽ ജയ രാധേ എന്നും ഹരേ കൃഷ്ണ എന്നും അഭിവാദിച്ചു. അല്ലെ, യമുനയുടെ തീരത്തെ എപ്പോഴും അവിടെ പരിക്രമ വഴിയിലൊക്കെ എപ്പോഴും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചു അല്ലെ കീർത്തനങ്ങളെ ചൊല്ലിക്കൊണ്ട് ആൾക്കാർ അല്ലെ. സന്ധ്യാസമയങ്ങളിലാവുമ്പോൾ യമുനാ ദേവിക്ക് അല്ലെ ആരതി ഉണ്ടാവും, വലിയ ആരതി അല്ലെ, വലിയ മണിയൊച്ചകളൊക്കെ ആയിട്ട് വലിയ ദീപമൊക്കെ കാണിച്ചിട്ട് ആരതിയൊക്കെ ഉണ്ടാവും സന്ധ്യാസമയം. വൃന്ദാവനം കൃഷ്ണന്റെ ധാമമാണെങ്കിൽ അഭയ് കൃഷ്ണന്റെ നിത്യസേവകനുമായിരുന്നു. അതിനാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ വൃന്ദാവന ധാമത്തിൽ അഭയ്ക്ക് ഒരു ഗൃഹാന്തരീക്ഷം അനുഭവപ്പെട്ടു. ഈ ധാമത്തിൽ മാത്രം കാണപ്പെടുന്ന ശാന്തിയും മാധുര്യവും എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കുവാനുള്ള ആഗ്രഹം അഭയിൽ ഉരുത്തിരിഞ്ഞു. അത് അദ്ദേഹത്തെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുക എന്ന തന്റെ ഉദ്ദേശത്തോട് കൂടുതൽ അടുപ്പിച്ചുകൊണ്ടേയിരുന്നു. പരമദിവ്യോത്തമകൃഷ്ണനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ എല്ലാ ജീവസത്തകളെയും തന്റെ നിത്യമായ ആവാസ കേന്ദ്രത്തിലേക്ക് കൂടെ ചേർന്ന് വസിക്കുവാനായിട്ട് ഒരു ശാശ്വത ക്ഷണം നൽകിയിരിക്കുകയാണ്. എന്നാൽ ഇക്കാര്യം അറിയുന്നവർ ഇന്ത്യയിൽ പോലും വളരെ ചുരുക്കം പേർ മാത്രം. കൂടാതെ ഇന്ത്യക്ക് പുറത്തുള്ളവർ വൃന്ദാവനത്തെക്കുറിച്ചോ യമുനയെക്കുറിച്ചോ ഇഹലോകത്തിൽ നിന്നും മോശം എന്നതിനെ കുറിച്ചോ ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിനെ കുറിച്ചോ ഒന്നും അറിവില്ല തന്നെ. അപ്പോ എവിടെ അത്രയും അടുത്തുള്ള ആൾക്കാർക്ക് പോലും വൃന്ദാവനത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് അറിയില്ല എന്നും ഇന്ത്യയിലെ ആൾക്കാർക്ക് പോലും കൂടുതലായിട്ട് അറിയില്ല. ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ടേ ഉള്ളൂ വൃന്ദാവനത്തെ കുറിച്ചിട്ടൊക്കെ കൂടുതലായിട്ട് അറിയാനായിട്ട്. വിദേശത്തുള്ളവർക്ക് തീരെ അറിയില്ല. ശ്രീല പ്രഭുപാദര് വിദേശങ്ങളിൽ സഞ്ചരിച്ച് കൃഷ്ണാബോധം പ്രചരിപ്പിച്ചതിന് ശേഷമാണ് അവർക്ക് വൃന്ദാവൻ ധാമിനെ കുറിച്ച് തന്നെ അറിയുന്നത് അല്ലെ. ഇത്രയും ആൾക്കാർ ഡൽഹിയിലൊക്കെ വൃന്ദാവനത്തിൽ ചേരാനായിട്ട് അല്ലെ ഇത്രയും ഒരു 3 മണിക്കൂറൊക്കെ ടാക്സിയിലൊക്കെ യാത്ര ചെയ്യാറുണ്ട് അല്ലെ. അത്രയും അടുത്തായിട്ട് പോലും ഡൽഹിയിൽ വസിക്കുന്നവർക്ക് പോലും വൃന്ദാവന ധാമിനെ കുറിച്ചിട്ട് അറിയില്ല എന്ന് പറയുന്നുണ്ട്. എത്രയോ വർഷങ്ങളായിട്ട് ഡൽഹിയിൽ അവരൊക്കെ അനുഭവം പറയുന്നുണ്ട്. ഇത്രയും കാലം ഡൽഹിയിൽ ഉണ്ടായിട്ടും അവരൊക്കെ 35-40 വർഷമൊക്കെ ഡൽഹിയിൽ ഉണ്ടായിട്ടും ഈ വൃന്ദാവൻ ധാമിനെ കുറിച്ചിട്ട് കേട്ടിട്ട് പോലുമില്ല. എന്നാൽ കൃഷ്ണാബോധത്തിൽ എത്തിയതിനു ശേഷമാണ് വൃന്ദാവൻ ധാമിനെ കുറിച്ചിട്ടും മായാപൂർ ധാമിനെ കുറിച്ചിട്ടൊക്കെ അറിയുന്നത് എന്ന് പറയുന്നു. ഈ വൃന്ദാവനമാണ് ഏറ്റവും പരമമായ ആനന്ദത്തിന്റെ ധാമം. പക്ഷെ ഇത് ആർക്കും തന്നെ അറിയാത്ത സ്ഥിതിക്ക് എന്തുകൊണ്ട് ഇത് ലോകമെമ്പാടുമുള്ള ജനങ്ങളെ അറിയിച്ചുകൂടാ? യഥാർത്ഥ ശാന്തിയുടെ സ്രോതസ് കൃഷ്ണന്റെ ഈ വൃന്ദാവനമാകുന്നു. എന്നാൽ ഈ ധാമത്തെ കുറിച്ച് ആർക്കും അറിയില്ല.
അറിയുവാൻ ആരും താല്പര്യപ്പെടുന്നുമില്ല. പക്ഷെ എല്ലാവരും ആകാംക്ഷാഭരിതരായി അന്വേഷിച്ചു പോരുന്നതും ഈ വിശിഷ്ടമായ ശാന്തിക്കായി തന്നെ. വൃന്ദാവന മഹത്വങ്ങൾ ലോകത്തെ ബോധ്യപ്പെടുത്തുവാനുള്ള ആവേശത്തിൽ അഭയ് തന്റെ കൊച്ചുമുറിയിലിരുന്ന് വിശ്രമമില്ലാതെ എഴുതുകയായി. അങ്ങനെ ഭഗവത് ദർശനം എന്ന മാസിക മുടങ്ങാതെ പുറത്തിറക്കിക്കൊണ്ടിരുന്നു. എന്നാൽ ക്രമേണ ഡൽഹിയിലോട്ടും തിരിച്ചുമുള്ള യാത്ര ശ്രമകരമായി തുടങ്ങി. രാവിലെ ഡൽഹിയിലേക്ക് തീവണ്ടി കയറുന്ന അദ്ദേഹത്തിന് ഇപ്പോൾ ഡൽഹിയിൽ താമസിക്കാൻ ഒരിടമില്ലാത്തതിനാൽ തിരിച്ച് രാത്രിയോടെ വൃന്ദാവനത്തിലേക്ക് മടങ്ങി വരുന്നു. അങ്ങനെയാകുമ്പോൾ ഡൽഹിയിൽ കാര്യങ്ങൾ നടത്താൻ ആവശ്യമായ സമയം ഉണ്ടാകാറില്ല. കൂടാതെ യാത്രയ്ക്കുള്ള ചിലവും ഇരട്ടിയാകും. ചിലപ്പോൾ നല്ലവരായ ചിലർ അദ്ദേഹത്തിന് അന്തി ഉറങ്ങാൻ സ്വന്തം ഗൃഹത്തിൽ സൗകര്യം നൽകുമായിരുന്നു. തന്റെ സ്വന്തം ആവശ്യങ്ങൾക്കായി വളരെ കുറച്ചു മാത്രമേ അഭയ് ചെലവഴിച്ചിരുന്നു. ഇതൊക്കെ ആയാൽ പോലും തന്റെ യാത്ര, അച്ചടി, തപാൽ ചെലവുകൾ എന്നതിനൊക്കെ മതിയാവുന്നത്ര ധനം സംഭാവനകളിലൂടെ സ്വരൂപിച്ചെടുക്കുവാൻ അദ്ദേഹം നന്നേ വിഷമിച്ചിരുന്നു. ഡൽഹിയിലെ അദ്ദേഹത്തിന് അവിടെ താമസിക്കാൻ ഒരു സ്ഥലം പോലും ഉണ്ടായിരുന്നില്ല എന്നത് പ്രഭുപാദർ അദ്ദേഹത്തിന്റെ ശിഷ്യൻ ഗോപാലകൃഷ്ണ മഹാരാജിനെ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ്. ഡൽഹിയിലെ ധാരാളം ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നത്. മഹാരാജിന്റെ നേതൃത്വത്തിൽ ധാരാളം ക്ഷേത്രങ്ങൾ ഡൽഹിയിൽ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അന്ന് പ്രഭുപാദർക്ക് താമസിക്കാൻ ഒരു ഇടം പോലും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇന്ന് ഇസ്കോണിൻ്റെതായിട്ട് വലിയ വലിയ ധാരാളം ക്ഷേത്രങ്ങൾ ഡൽഹിയിലുണ്ട്. അങ്ങനെ തന്റെ ദ്വൈവാരികയുടെ തുടർച്ചയായ 12 ലക്കങ്ങൾ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെയും കയ്യിൽ കാശില്ലാതായി. സൗഹൃദത്തിന്റെ പേരിൽ മാത്രം അച്ചടിപ്പണി ചെയ്യുവാൻ സാധിക്കില്ലെന്ന് അഭയോട് പ്രസ് ഉടമ തീർത്തു പറഞ്ഞു. പിന്നീട് തരാമെന്ന് പറഞ്ഞപ്പോൾ പിന്നീട് അങ്ങനെ പ്രസ് ഉടമ അവസാനം പറഞ്ഞു, അല്ലെ, ലോക്യമൊക്കെ ലോക്യം, പൈസ പൈസ തന്നെയാണ്, പൈസയായിട്ടുണ്ട്, അല്ലെ. പിന്നീട് അങ്ങനെ തീർത്തു പറയുകയുണ്ടായി, സൗഹൃദത്തിന്റെ പേരിൽ അച്ചടിപ്പണി ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. മറ്റു വാതിലുകളെല്ലാം അടഞ്ഞതായി കണ്ടപ്പോൾ അഭയ് വൃന്ദാവനത്തിലേക്ക് തന്നെ തിരിച്ചെത്തി. എന്നാൽ പ്രസിദ്ധീകരണം സാധ്യമല്ലെന്ന് നല്ലവണ്ണം അറിയാമെങ്കിലും തന്റെ എഴുത്തുപണി നിർത്തിവെക്കാൻ അഭയ്ക്ക് താല്പര്യമില്ലായിരുന്നു. അങ്ങനെ അതുമാത്രം തുടർന്നു. ഒരു ദിവസം ത്യാഗ മനോഭാവത്തോടെ ഏകാന്തതയിൽ ഇരുന്നു കൊണ്ട് അഭയ് വൃന്ദാവന ഭജന എന്ന ബംഗാളി കവിത രചിച്ചു. ഇതിന്റെ പ്രാരംഭ വരികൾ പ്രത്യേകിച്ചും വ്യക്തിഗതവും സ്വന്തം നിലയെ വിവരിക്കുന്നതുമായിരുന്നു. ഈ വൃന്ദാവന ധാമത്തിൽ ഇന്ന് ഞാൻ ഏകാന്തതയിൽ ഇരിക്കുന്നു. ഈ ഭാവത്തിൽ എനിക്ക് ധാരാളം സാക്ഷാത്കാരങ്ങൾ ലഭിക്കുന്നുവല്ലോ. എനിക്ക് സ്വന്തമായി ഭാര്യ, പെൺമക്കൾ, ആൺമക്കൾ, പേരക്കിടാങ്ങൾ എല്ലാം ഉണ്ട്. എന്നാൽ ഇല്ലാത്തത് പണമാണ്. അതുകൊണ്ട് ഇതെല്ലാം നഷ്ട സൗഭാഗ്യങ്ങൾ മാത്രം. കൃഷ്ണൻ എനിക്ക് ഭൗതിക പ്രകൃതിയുടെ നഗ്നരൂപം കാട്ടിത്തന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ശക്തി വിശേഷത്താൽ അവയെല്ലാം എനിക്കിന്ന് അരുചികങ്ങളായി തീർന്നിരിക്കുന്നു. യസ്യാഹം അനുഗ്രഹിച്ചാമി ഹരിഷ്യേ തദ്ദനം ശനൈ. എന്റെ കാരുണ്യാതിരകത്തിന് പാത്രീഭവിക്കുന്നവരുടെ ഭൗതിക ധനത്തെ ഞാൻ തന്നെ തിരികെ എടുക്കുന്നു. ഭഗവാൻ പറയുന്നു, സർവകാരുണ്യവാനായ ഭഗവാന്റെ ഈ കാരുണ്യത്തെ എനിക്ക് എങ്ങനെയാണ് മനസ്സിലാക്കുവാൻ സാധിച്ചത്? എല്ലാവരും എന്നെ കൈയൊഴിഞ്ഞു. ഭാര്യ, ബന്ധുക്കൾ, മിത്രങ്ങൾ, സഹോദരൻ, എല്ലാവരും. ഇതൊരു ദുരിതാനുഭവം തന്നെ. എന്നാൽ ഇന്ന് എനിക്കിത് ചിരിയെയാണ് സമ്മാനിക്കുന്നത്. ഞാനിതാ ഒറ്റയ്ക്ക് ഇരുന്ന് ചിരിക്കുന്നു. ഈ മായാ സംസാരത്തിൽ ആരോടാണ് എനിക്ക് യഥാർത്ഥ സ്നേഹം? എന്നെ സ്നേഹിച്ചിരുന്ന എന്റെ മാതാപിതാക്കൾ ഇന്ന് എവിടെ പോയി? പ്രമാണികൾ, എന്റെ ബന്ധുജനങ്ങൾ, അവരെ കുറിച്ച് പറഞ്ഞു തരുവാൻ ഇന്ന് ആരുണ്ട്? പറയൂ, ആരുണ്ട്? ഈ കുടുംബ ജീവിതത്തിൽ അവശേഷിക്കുന്നത് ആ പേരുകളുടെ ഒരു പട്ടിക മാത്രം. പ്രഭുപാദരെ ബംഗാളി കവിതയിൽ പറയുന്നുണ്ട്. ഒരു ദിവസം രാത്രി അഭയ്ക്ക് വിചിത്രമായ ഒരു സ്വപ്ന ദർശനമുണ്ടായി. മുമ്പ് ഗൃഹസ്ഥാശ്രമത്തിലായിരിക്കുമ്പോൾ പലപ്പോഴും ഉണ്ടായിട്ടുള്ള അതേ സ്വപ്നമായിരുന്നു. തന്റെ ഗുരുവായ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി അഭയ്ക്ക് പരിചയമുള്ള അതേ രൂപത്തിൽ ദീർഘകായനായി വിശിഷ്ടനായ ഒരു ജ്ഞാനിയുടെ വടിവിൽ ഭഗവാൻ കൃഷ്ണന്റെ പാർഷദന്മാരിൽ ഒരാളായി ആധ്യാത്മിക ലോകത്തു നിന്നും വരുന്നതായി അഭയ്ക്ക് അനുഭവപ്പെട്ടു. അഭയെ വിളിച്ച് തന്റെ പാത പിന്തുടരണമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. വീണ്ടും വീണ്ടും അദ്ദേഹം അഭയെ വിളിച്ചു കൂടെ വരാൻ ആഹ്വാനം ചെയ്യുകയായിരുന്നു. അഭയെ സന്യാസം സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടത്. വരൂ, സന്യാസ ദീക്ഷ സ്വീകരിക്കൂ എന്ന് അദ്ദേഹം പ്രേരിപ്പിച്ചു. അതിശയോക്തിയിൽ അഭയ് ഞെട്ടിയുണർന്നു. താൻ ആദ്യമായി ഗുരുദേവനെ കൽക്കത്തയിൽ വെച്ച് കാണുന്ന സന്ദർഭം അത്ഭുതത്തോടെ ഓർത്തു. അന്ന് നൽകിയ ഉപദേശങ്ങൾ ഒന്നൊന്നായി മനസ്സിൽ തെളിഞ്ഞു. അതേ നിർദ്ദേശങ്ങൾ പിന്നീട് കത്തിലൂടെ തന്റെ ആത്മീയാചാര്യൻ നൽകിയതിനെ കുറിച്ചും അഭയ് ഓർമ്മിച്ചു. ഇംഗ്ലീഷിൽ കൃഷ്ണാബോധ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുവാൻ കഴിവുള്ള പ്രചാരകനാവുക, പാശ്ചാത്യ ദേശങ്ങളിൽ മുഴുവനും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുക, അതിനുവേണ്ടിയാണ് സന്യാസം. അല്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തിന്റെ ആധ്യാത്മികാചാര്യൻ എന്തിന് ഇത്രയധികം ശക്തമായി അദ്ദേഹത്തോട് ഇത് ആവശ്യപ്പെടണം? വേദവിധി പ്രകാരം ഒരാൾക്ക് തന്റെ 50-ാമത്തെ വയസ്സിൽ കുടുംബജീവിതം ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിക്കാം. അങ്ങനെ പരിവ്രാജകനായി പിന്നെയുള്ള കാലം ഹരിനാമ ജപത്തിനും
ഭഗവത് കഥാശ്രവണത്തിനും ഭഗവത് സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതിനുമായി വിനിയോഗിക്കണം. അഭയ് തന്റെ ആത്മീയ ഗുരുവിന്റെ ആജ്ഞയെ ഇങ്ങനെ വ്യാഖ്യാനിച്ചു: നീ ഇപ്പോൾ സന്യാസം സ്വീകരിച്ചാൽ നിന്റെ ദൗത്യം പൂർത്തീകരിക്കുവാൻ സാധിക്കും. ഇതിനു മുമ്പ് അതിന് സമയമായിട്ടുണ്ടായിരുന്നില്ല. അഭയ് തന്റെ ഗുണദോഷങ്ങളിലൂടെ ജാഗ്രതയോടെ കണ്ണോടിച്ചു. സന്യാസം സ്വീകരിക്കുന്നത് വഴി ഒരു വൈഷ്ണവൻ തന്റെ ശരീരവും മനസ്സും കർമ്മവും പരമദിവ്യ പുരുഷനായ ഭഗവാന്റെ സേവനത്തിനായി സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. മറ്റെല്ലാ പ്രവർത്തനങ്ങളും അദ്ദേഹം ഉപേക്ഷിക്കുന്നു. ഇതൊക്കെയായിരുന്നു അഭയ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ സന്യാസം സ്വീകരിക്കുന്നത് വഴി ലക്ഷ്യപ്രാപ്തിക്കായി തന്റെ സ്ഥാനം ദൃഢപ്പെടുത്തുന്നതിനും തന്റെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ചൈതന്യം പകരാനും കഴിയുമെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. വേദശാസ്ത്രങ്ങളും പൂർവിക ആചാര്യന്മാരുടെ പാതയും ഈ വഴിക്ക് തന്നെ വിരൽ ചൂണ്ടുന്നു. ഒരു ധർമ്മ പ്രചരണ പ്രസ്ഥാനം സ്ഥാപിച്ച് അതിനെ നയിക്കേണ്ട വ്യക്തി തീർച്ചയായും സന്യാസം എടുത്തിരിക്കണമെന്നതാണ് ശാസ്ത്രനിയമം. തുടക്കത്തിൽ അഭയ്ക്ക് അത് സ്വീകരിക്കുവാൻ വിഷമം ഉണ്ടായിരുന്നെങ്കിലും രണ്ടാം വട്ടം ആലോചിച്ചപ്പോൾ സ്വന്തം സമീപനം മാറി വരികയായിരുന്നു. തന്റെ ആത്മീയ സഹോദരനും മധുരയിൽ നിവസിച്ചു പോന്നിരുന്ന സന്യാസിയുമായിരുന്ന കേശവ മഹാരാജുമായി പ്രശ്നം ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹം അഭയ്ക്ക് ഉടൻ തന്നെ സന്യാസം സ്വീകരിക്കണമെന്ന് ഉറപ്പിച്ചു പറയുകയും ചെയ്തു. പിൽക്കാലത്ത് ശ്രീല പ്രഭുപാദർ ഇങ്ങനെ ഓർത്തു: വൃന്ദാവനത്തിൽ ഞാൻ ഏകനായിരുന്നു, എന്റെ രചനകളിൽ മുഴുകി കഴിയുകയായിരുന്നു. അപ്പോൾ എന്റെ ആത്മീയ സഹോദരൻ എന്നെ നിർബന്ധിച്ചു: ഭക്തി വേദാന്ത പ്രഭു, താങ്കൾ ഇത് സ്വീകരിച്ചേ മതിയാകൂ. സന്യാസാശ്രമം സ്വീകരിക്കാതെ ആർക്കും ഒരു പ്രചാരകനാവാൻ സാധിക്കില്ല. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിലൂടെ എന്നെ നിർബന്ധിച്ചത് എന്റെ ഗുരുനാഥൻ തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ അതിന് തയ്യാറായി. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിൽ വൃന്ദാവനത്തിൽ ആധികാരികമായി നടത്തപ്പെട്ട ഒരു ദീക്ഷാ ചടങ്ങിൽ അഭയ് സന്യാസം സ്വീകരിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ നാമധേയം അഭയ ചരണാരവിന്ദ ഭക്തിവേദാന്ത സ്വാമി എന്നായി. എന്നാൽ തന്റെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾക്ക് മാറ്റമൊന്നും ഉണ്ടായില്ല. തന്നെ അദ്ദേഹം കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാൻ ആഗ്രഹിച്ചു. എന്നാൽ കേൾക്കുവാനോ ചുരുക്കം ചിലർ മാത്രം സന്യാസം സ്വീകരിച്ചു എന്നതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ ഒരു മാറ്റവും സംഭവിച്ചില്ല. പക്ഷെ ഒരു പ്രധാന മാറ്റമുണ്ടായി. ഭക്തിവേദാന്ത സ്വാമി പുസ്തകങ്ങൾ എഴുതുവാൻ തീരുമാനിച്ചു. ഒരു ലൈബ്രറി നടത്തിപ്പുകാരനാണ് അദ്ദേഹത്തോട് പുസ്തകങ്ങൾ എഴുതുവാൻ പറഞ്ഞത്. കാരണം മാസികകളും പത്രങ്ങളും എല്ലാം ഒരിക്കൽ വായിച്ച് വലിച്ചെറിയുകയാണ് പതിവ്. എന്നാൽ ഒരു പുസ്തക രൂപത്തിലാണെങ്കിൽ അതിന്റെ ജീവിതകാലം വളരെയേറെ നീണ്ടതായിരിക്കും. ഈ വ്യക്തിയിൽ നിന്നും കിട്ടിയ അഭിപ്രായം തന്റെ ആത്മീയ ആചാര്യനിൽ നിന്ന് വന്ന വിലപ്പെട്ട നിർദ്ദേശമായി അദ്ദേഹം കരുതി. ഈ വ്യക്തിയിലൂടെ തന്റെ ഗുരുദേവനെയാണ് ഈ നിർദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹം വിശ്വസിച്ചു. പിന്നീട് ഭഗവത് ദർശനം എന്ന മാസിക വായിച്ച് ഇഷ്ടപ്പെട്ട ഒരു ഇന്ത്യൻ ആർമി ഓഫീസറും ഇതേ കാര്യം സൂചിപ്പിക്കേണ്ട രണ്ടവസരങ്ങളിലും തന്റെ ഗുരുവിന്റെ ഉപദേശം എന്ന നിലയിൽ കണ്ട് അദ്ദേഹം ആ വാക്കുകളെ മനസ്സവരിച്ചു. രണ്ടു വ്യക്തികൾ അദ്ദേഹത്തോട് പറയുകയുണ്ടായി: മാസിക ഇങ്ങനെയുള്ളതൊക്കെ ചെറിയ ചെറിയ പ്രസിദ്ധീകരണങ്ങളൊക്കെ എന്താണ് ഒരാളും വായിച്ചിട്ട് അത് എവിടെ നിർത്തും അല്ലെ, പിന്നീട് അത് വായിക്കില്ല അല്ലെ. എത്ര ആൾക്കാർ നമ്മുടെ ന്യൂസ് പേപ്പറൊക്കെ ദിവസം വീട്ടിലൊക്കെ വരുത്തുന്നുണ്ടാവും അല്ലെ. ഇന്നലത്തെ ന്യൂസ് പേപ്പർ ആർക്കെങ്കിലും എടുത്തൊന്നും വായിക്കൂല, അത് കഴിഞ്ഞു അല്ലെ, പഴയതായിരുന്നു. എന്നാൽ ഭഗവാന്റേത് അങ്ങനെയല്ല. ഭഗവാന്റെ എപ്പോഴും പുതുമയുള്ളതാണ്. എങ്കിലും അത് ഗ്രന്ഥരൂപത്തിലാകുമ്പോൾ കൂടുതൽ കാലം അത് ആൾക്കാർ വായിക്കും എന്ന് പറയുന്നുണ്ടായി. അപ്പൊ അത് എന്താണ്, തന്റെ ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശമാണ് ഈ വ്യക്തികളിലൂടെ അവർ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. എന്റെ ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശം തന്നെയാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായത്. ഭക്തിവേദാന്ത സ്വാമി ശ്രീമദ് ഭാഗവത്തെ കുറിച്ച് അവലോകനം ചെയ്യാൻ തുടങ്ങി. വൈഷ്ണവ ഗ്രന്ഥങ്ങളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് ശ്രീമദ് ഭാഗവതം. ഭഗവത്ഗീത വേദവിജ്ഞാനത്തിന്റെ സാരസംഗ്രഹമാണെങ്കിലും അതിൽ കൃഷ്ണാബോധം ഹരിശ്രീ കുറിക്കുന്ന മട്ടിൽ ചുരുക്കത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. എന്നാൽ ശ്രീമദ് ഭാഗവതം ഇതേ തത്വത്തെ വിശദമായി വിവരിക്കുന്നു. ശ്രീ ഭക്തി സിദ്ധാന്ത സരസ്വതിയും ഭക്തി വിനോദ ഠാക്കൂറും ബംഗാളി ഭാഷയിൽ ഭാഗവത വ്യാഖ്യാനം തയ്യാറാക്കിയിരിക്കുന്നു. വാസ്തവത്തിൽ പ്രാചീന കാലത്തെ വൈഷ്ണവാചാര്യന്മാർ ഏകദേശം എല്ലാവരും തന്നെ അമലപുരാണമാകുന്ന ഭാഗവതത്തിന് വ്യാഖ്യാനങ്ങൾ നൽകിയിരിക്കുന്നു. ഈ പുണ്യഗ്രന്ഥത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷയും വ്യാഖ്യാനവും ഒരുപക്ഷെ ലോകത്തിലെ മുഴുവൻ ജനതയുടെയും ഹൃദയ പരിവർത്തനത്തിന് സഹായിച്ചേക്കാം. കൂടാതെ മറ്റ് ചില പുസ്തകങ്ങളും രചിച്ച് പ്രസിദ്ധീകരിക്കുവാൻ കഴിഞ്ഞാൽ തന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ വളരെ കൂടുതൽ ഊഷ്മളമാകും. ഇനി വിദേശത്തിൽ ചെന്നുള്ള പ്രചരണത്തിന് പോലും ഇതൊരു മുതൽക്കൂട്ടാകും. മാത്രമല്ല, ഇവ പ്രസിദ്ധീകരിക്കപ്പെടുകയാണെങ്കിൽ ആരുടെയും മുന്നിൽ പിന്നീട് വെറും കൈയോടെ നിൽക്കേണ്ടതായും വരികില്ല. ഈ പുതിയ ലക്ഷ്യവുമായി ഭക്തിവേദാന്ത സ്വാമി ഡൽഹിയിൽ നിന്നും മടങ്ങിയത്. ഡൽഹിയിൽ മടങ്ങിയെത്തി. ഇന്ത്യയിലെ പത്രങ്ങളുടെയും അച്ചടിയുടെയും കേന്ദ്രം അന്ന് പഴയ ഡൽഹിയിലെ ചാന്ദിനി ചൗക്ക് എന്ന സ്ഥലമായിരുന്നു. തന്റെ പുസ്തകം അച്ചടിക്കുന്നതിനും മറ്റും അവിടെ താമസം വളരെയധികം സൗകര്യപ്രദമായിരിക്കുമെന്ന് അദ്ദേഹം കണക്കൂട്ടി. പണ്ട് പ്രിന്റിംഗ് കാര്യങ്ങൾക്കായി പരിചയപ്പെട്ടിരുന്ന ഒരു വ്യക്തിയുടെ ശുപാർശ പ്രകാരം ചാന്ദിനി ചൗക്കിനടുത്ത് സ്ഥിതി ചെയ്യുന്ന രാധാകൃഷ്ണ ക്ഷേത്രത്തിലെ ഒരു മുറി ക്ഷേത്രം ഉടമയിൽ നിന്നും വാടകയൊന്നും കൂടാതെ ഭക്തിവേദാന്ത സ്വാമിയുടെ ഉപയോഗത്തിനായി ലഭിച്ചു. ക്ഷേത്രം സ്ഥിതി ചെയ്തിരുന്നത് ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളും ഇടകലർന്ന് താമസിക്കുന്ന തിരക്ക് പിടിച്ച ചിപ്പിവാഡ എന്ന സ്ഥലത്തായിരുന്നു. ഇനിയിപ്പോൾ ഭക്തിവേദാന്ത സ്വാമിക്ക് സ്വേച്ഛാനുസാരം വൃന്ദാവനത്തിലോ ഡൽഹിയിലോ താമസിച്ചു പ്രവർത്തിക്കാമെന്നായി. ഒരു പുതിയ ഉണർവോടെ അദ്ദേഹം സംഭാവനകൾ സ്വീകരിക്കുകയും
ശേഖരിക്കുകയും ഭഗവത് ദർശനം എന്ന മാസികയുടെ പ്രസിദ്ധീകരണം തുടരുകയും അതോടൊപ്പം തന്നെ ശ്രീമദ് ഭാഗവത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷയും വ്യാഖ്യാനവും തയ്യാറാക്കുവാൻ ആരംഭിക്കുകയും ചെയ്തു. താൻ എടുത്തിരിക്കുന്ന പ്രവൃത്തിയുടെ വ്യാപ്തിയെക്കുറിച്ച് ഭക്തിവേദാന്ത സ്വാമി ചിന്തിച്ചു. ശ്രീമദ് ഭാഗവത്തിൽ 18,000 ശ്ലോകങ്ങളുണ്ട്. 12 സ്കന്ധങ്ങളിലായി തിരിച്ചിരിക്കുന്ന ഈ മഹത് കൃതി വിവർത്തനം ചെയ്യുമ്പോൾ കുറഞ്ഞത് 60 വാല്യങ്ങളെങ്കിലും വരും. ഇത് പൂർത്തിയാക്കാൻ 5-7 വർഷങ്ങൾ കൊണ്ട് സാധ്യമായേക്കാം എന്ന് അദ്ദേഹം പ്രത്യാശിച്ചു. അദ്ദേഹം എഴുതി, ഭഗവാൻ എന്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുകയാണെങ്കിൽ എനിക്ക് ഈ സംരംഭം പൂർത്തിയാക്കാൻ സാധിക്കും. അങ്ങനെ എന്റെ ഗുരുദേവൻ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതിയുടെ ആജ്ഞകൾ എനിക്ക് നിറവേറ്റാനായിട്ട് സാധിക്കും. അതിലെന്താ പറഞ്ഞിട്ടുള്ളത്? ഈ 18,000 ശ്ലോകങ്ങൾക്കും വിവർത്തനം ഭാവാർത്ഥം എഴുതുക എന്ന് പറയുന്നത് വളരെ വലിയൊരു ദൗത്യമാണ് അല്ലെ. അതിന് 5-7 വർഷങ്ങളൊക്കെ വേണ്ടി വരുമെന്ന് പറയും. എന്താ പറയുന്നത്? ഭഗവാൻ എന്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുകയാണെങ്കിൽ എനിക്കിത് പൂർത്തിയാകാൻ സാധിക്കും. എന്റെ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ എനിക്ക് പാലിക്കാനായിട്ടും സാധിക്കും. ഗുരുവിന്റെ ആഗ്രഹം നിറവേറ്റാനായിട്ട് സാധിക്കും. ഭക്തിവേദാന്ത സ്വാമി സന്യാസം സ്വീകരിക്കുന്നത്, ഭാഗവത പരിഭാഷ നടത്തി അത് പ്രസിദ്ധീകരിക്കാൻ ആഗ്രഹിക്കുന്നത്, പാശ്ചാത്യ ദേശങ്ങളിൽ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇവയെല്ലാം തന്നെ പരസ്പര പൂരകങ്ങളാണ്. കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാൻ പുസ്തകങ്ങൾ അത്യന്താപേക്ഷിതമാണ്. പ്രത്യേകിച്ചും പാശ്ചാത്യ ദേശങ്ങളിൽ അപ്പോൾ തന്നെ ലക്ഷക്കണക്കിന് പുസ്തകങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ജനങ്ങളുടെ ജീവിതത്തിൽ അനുഭവപ്പെട്ടു വരുന്ന ആത്മീയദാഹം ശമിപ്പിക്കാൻ ഉതകുന്ന ഒരു ഗ്രന്ഥം ഇനിയും വന്നെത്തിയിരുന്നില്ല. ഭക്തിവേദാന്ത സ്വാമിയുടെ ദൗത്യം അങ്ങനെ ഒരു ഗ്രന്ഥം ലോക ജനതയ്ക്ക് അറിയാവുന്ന ഭാഷയിൽ രചിക്കുക എന്ന ലക്ഷ്യത്തിൽ ഒതുങ്ങിയില്ല. പിന്നീട് കാണപ്പെട്ടത് എന്തെന്നാൽ അത് പാശ്ചാത്യ ദേശങ്ങളിലെ എത്തിക്കുകയും പ്രസ്തുത ഗ്രന്ഥങ്ങളുടെ സഹായത്തോടെ പരമമായ ഈശ്വരപ്രേമം വളർത്തേണ്ടത് എങ്ങനെയെന്ന് ജനസാമാന്യത്തെ പഠിപ്പിച്ചതുമെല്ലാം അതേ വ്യക്തി തന്നെയായിരുന്നു. ഇംഗ്ലീഷ് ഭാഷയിൽ വൈദിക പ്രഭാഷണം നടത്തുന്ന ഒരു വ്യക്തിയാണെന്ന് ഭക്തിവേദാന്ത സ്വാമി അറിയപ്പെട്ടിരുന്നെങ്കിലും വിദേശ ഭാഷയിലുള്ള തന്റെ രചനയ്ക്ക് പല അപാകതകളും ഉണ്ടായേക്കാമെന്നും അത് തിരുത്താൻ ഒരു ഗ്രന്ഥ പരിശോധകനായി ഇപ്പോൾ ആരുമില്ലെന്നും വിചാരം അദ്ദേഹത്തെ അലട്ടി. എന്നാൽ സാങ്കേതികമായ ഇത്തരം പോരായ്മകളൊന്നും തന്നെ ശ്രീമദ് ഭാഗവതം പ്രസിദ്ധീകരിക്കുന്നതിൽ നിന്നും വിലക്കാൻ കെൽപ്പുള്ളതായിരുന്നില്ല. അദ്ദേഹം എഴുതി, ഇതൊരു അത്യാഹിത കാലഘട്ടം പോലെയാണ്. വീടിനുള്ളിൽ തീ പടരുമ്പോൾ വീട്ടിലുള്ളവർ പുറത്തേക്കോടി അയൽപ്പക്കക്കാരോട് സഹായം അപേക്ഷിച്ച് നിലവിളിക്കുന്നു. ഒരുപക്ഷെ അവർ മറ്റുള്ള ഭാഷക്കാരാണെങ്കിൽ കൂടി അവരപ്പോൾ മനസ്സിലാക്കുന്നു. നാം പറയുന്നത് ശരിയായ ഭാഷയിലല്ലെങ്കിൽ കൂടി നമ്മുടെ ആവശ്യം എന്തെന്ന് മനസ്സിലാക്കുവാൻ തഥാവസരത്തിൽ അവർക്ക് സാധിക്കും. ഇതേ സഹകരണ മനോഭാവത്തിലൂടെ ശ്രീമദ് ഭാഗവതം ഉദ്ഘോഷിക്കുന്ന സന്ദേശം എല്ലാ ജനങ്ങളും കൈക്കൊണ്ടാൽ പലതരത്തിലുള്ള മാലിന്യങ്ങൾ നിറഞ്ഞു കവിയുന്ന ഇന്നത്തെ അന്തരീക്ഷത്തിലും ഈ സന്ദേശം എല്ലാവരിലും എത്തിക്കാനാവുന്നത്. അതെന്താ പറയുന്നത്? വീടിന് തീ പിടിച്ചു കഴിഞ്ഞാലേയും നിലവിളിക്കുമ്പോൾ അടുത്തുള്ള ആൾക്കാർക്ക് ഭാഷ വേറെ രാജ്യക്കാരനോ അല്ലെ വേറെ ഭാഷ അറിയുന്ന ആളാണെങ്കിലും ഭാഷ അറിയില്ലെങ്കിൽ എന്താണ്, അവര് വന്നിട്ട് രക്ഷിക്കും അല്ലെ. അപ്പൊ അതുപോലെ ശ്രീമദ് ഭാഗവതത്തിൽ എന്തെങ്കിലും അപാകതകൾ ഉണ്ടായാൽ തന്നെയും അത് ജനങ്ങളിലുള്ള ഇങ്ങനെയുള്ള മാലിന്യങ്ങളൊക്കെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും, അവർക്ക് നന്മ വരുത്തുമെന്ന് പറയും. ഇത് അത്രയും അത്യാവശ്യമാണ് എന്ന് പറയും. അത്യാഹിത കാലഘട്ടമാണ് ഇപ്പോൾ എന്ന് പറയും. ശ്രീമദ് ഭാഗവത്തിന്റെ ഗ്രന്ഥകർത്താവായ ശ്രീ വ്യാസദേവനോട് അങ്ങേയറ്റം ആദരവ് പുലർത്തിക്കൊണ്ട് ഒരു മാറ്റങ്ങളും വരുത്താതെയാണ് ഭക്തിവേദാന്ത സ്വാമി അത് അവതരിപ്പിച്ചു പോകുന്നത്. അത് തന്നെയായിരുന്നു ഭക്തിവേദാന്ത സ്വാമിയുടെ മഹത്വത്തിന്റെ കാതൽ. അദ്ദേഹം തീർച്ചയായും സ്വയം സാക്ഷാത്കാരങ്ങൾ അതിൽ ഉൾക്കൊള്ളിക്കാറുണ്ടായിരുന്നു. എന്നാൽ അത് പൂർവ്വ ആചാര്യന്മാരുടെ വാക്കുകളെ മറികടക്കുക എന്ന ഉദ്ദേശത്തോടെ ഉള്ളതല്ലായിരുന്നു. വൈഷ്ണവ ഗുരു പരമ്പരയുടെ ആധികാരികമായ രീതിക്ക് അനുസൃതമായി മാത്രം ശാസ്ത്രത്തെ അവതരിപ്പിക്കുക എന്നതത്രേ സർവ്വപ്രധാനമായ കാര്യം. ഇക്കാര്യത്തിലാകട്ടെ ഭക്തിവേദാന്ത സ്വാമിക്ക് സാങ്കേതിക പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. ഗുരുശിഷ്യ പരമ്പരയുടെ അഥവാ ആ സമ്പ്രദായത്തിന്റെ പാത ഇടതെറ്റാതെ പിന്തുടരാത്ത പക്ഷം തന്റെ ഭാഗവത പരിഭാഷകൾക്ക് ഒരു വിലയും ഉണ്ടാവില്ലെന്ന് ഭക്തിവേദാന്ത സ്വാമിക്ക് സുവ്യക്തമായ അറിയാമായിരുന്നു. ഇത് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾക്കുള്ള ആധികാരികതയുടെ സ്രോതസ്. അപ്പോൾ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്, ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് അതേപോലെ പറയുകയുണ്ടായെന്ന് പറഞ്ഞു. ഈ ഒരു പാരഗ്രാഫ് കൂടി വായിക്കാൻ ബാക്കി കുറച്ച് കൂടുതൽ. ചിപ്പിവാട ക്ഷേത്രത്തിൽ തന്റെ മുറിയിൽ ഇരുന്നു കൊണ്ട് രാവും പകലും മേശയ്ക്ക് മുന്നിലിരുന്ന് അദ്ദേഹം ടൈപ്പിംഗ് ചെയ്തു. മുകളിൽ നിന്നും ഒരു ചെറിയ വിളക്ക് അദ്ദേഹത്തിന്റെ മേശയ്ക്ക് മുകളിലായി പ്രകാശിച്ചു കൊണ്ടിരിക്കും. തറയിൽ ഒരു കട്ടി കുറഞ്ഞ പായിട്ട് അതിൽ ഇരുപ്പുറപ്പിക്കും. ടൈപ്പ് റൈറ്റർ ഒരു പെട്ടിക്ക് മുകളിൽ വെച്ചിരിക്കും. ഈ പ്രയത്നം പൂവണിയും തോറും കൂടുതൽ പേജുകൾ കടന്നുകൂടും.
അവയെ ചേർത്ത് വെച്ച് മുകളിൽ ഒരു കല്ല് വെച്ച് പറന്നു പോവാതെ നോക്കും. ആഹാരവും ഉറക്കവുമെല്ലാം ചിലപ്പോൾ മാത്രം. ഇന്നത്തെ ദിശാബോധം നശിച്ച സംസ്കാരത്തിൽ ഒരു മഹത് വിപ്ലവം ഉണ്ടാക്കാനുള്ള ശേഷിയും ശക്തിയും ശ്രീമദ് ഭാഗവത്തിനുണ്ടെന്ന് അദ്ദേഹത്തിന് 100% ഉറപ്പായിരുന്നു. അതുകൊണ്ട് അതിന്റെ ഓരോ വാക്കും ഓരോ ഭാവാർത്ഥവും അത്യധികം ശ്രദ്ധയോടെ പരിഭാഷപ്പെടുത്തുവാൻ ആരംഭിച്ചു. അതേസമയം ഈ ദൗത്യം എത്രയും വേഗം നിർവഹിക്കേണ്ടതുമാകും. വരുന്ന ചെറിയൊരു വിളക്കൊക്കെ കത്തിച്ചു വെച്ചിട്ട് അത് ആ ഒരു രീതിയിലായിരുന്നു ഭാഗവതമൊക്കെ എഴുതിയിരുന്നത്. പലപ്പോഴും ഉറങ്ങുകയോ ഭക്ഷണം കഴിക്കുകയോ ഒന്നും തന്നെ ചെയ്തിരുന്നില്ല എന്നത്. അതുകൊണ്ടാണ് ഇത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഏറ്റവും വേഗത്തില് ഇത് എല്ലാവരിലും എത്തിക്കണമെന്ന്, ഒരു മഹത് വിപ്ലവം ഉണ്ടാക്കും എന്നുള്ള കാര്യത്തില് യാതൊരു സംശയമില്ല, 100% ഉറപ്പുണ്ടായിരുന്നു. അപ്പോ മറ്റുള്ള എന്താ പറയാ സംസ്കൃതത്തിലും ബംഗാളിയിലൊക്കെ ഭാഗവതത്തിന് വിവരണമൊക്കെ എഴുതിയിട്ടുണ്ട്. എന്നാൽ ഇംഗ്ലീഷ് ഭാഷയില് ഇല്ല അല്ലെ. അത് പ്രഭുപാദരെ ഗുരു ഏൽപ്പിച്ചിട്ടുള്ളതാണ്. പറയുന്നത് ഭാഗവതം എല്ലാവരിലും മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും അല്ലെ. ഭാഗവതം സ്വയം ഭഗവാൻ തന്നെയാണ്. ഓക്കെ, ഈ ഒരു പാരഗ്രാഫ് കൂടി ഉപയോഗിച്ചിട്ട് നിർത്താം. ഭക്തിവേദാന്ത സ്വാമി തന്റെ വൃന്ദാവനത്തിലെ താമസം രാധാ ദാമോദര ക്ഷേത്രത്തിലേക്ക് മാറ്റി. ഇപ്പോൾ മുറിയിൽ നിന്നും പുറത്തിറങ്ങാതെ തന്നെ അമ്പലത്തിലെ ശ്രീകോവിലും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൃഷ്ണദാസ് കവിരാജ് ആരാധിച്ചിരുന്ന ഭഗവാൻ കൃഷ്ണന്റെ 4 അടി ഉയരമുള്ള കറുത്ത മാർബിൾ മൂർത്തിയും കാണാം. വംശി ഗോപാൽജി ക്ഷേത്രത്തിലെ മുറിയേക്കാളും ഇത് ശ്രേഷ്ഠതയുള്ളതായിരുന്നു. കാരണം ഇപ്പോൾ അദ്ദേഹം ജീവഗോസ്വാമിയുടെ ക്ഷേത്രത്തിലാണ് താമസിക്കുന്നത്. അത് മാത്രമല്ല, മഹാത്മാക്കളായ രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, രഘുനാഥ് ദാസ് ഗോസ്വാമി, ജീവഗോസ്വാമികൾ ഇവിടെ സന്ധിച്ചിരുന്നു. ഇവിടെ അവർ പ്രസാദം കഴിച്ചിരുന്നു, കൂട്ടുചേർന്ന് ജപിച്ചിരുന്നു. ഭഗവാൻ കൃഷ്ണനെ കുറിച്ചും ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചും അവർ ചർച്ച ചെയ്തു. അതുകൊണ്ട് തന്നെ ശ്രീമദ് ഭാഗവതം പരിഭാഷപ്പെടുത്താനുള്ള ഏറ്റവും അനുയോജ്യമായ സ്ഥലവും ഇത് തന്നെയാണ്. വൃന്ദാവനത്തിലെ രാധാദാമോദര ക്ഷേത്രത്തിലേക്ക് പ്രഭുപാദര് താമസം മാറ്റിയിട്ടുണ്ട് അല്ലെ. ഇപ്പോഴും ആ പ്രഭുപാദരുടെ റൂം അവിടെ ഉണ്ട് അല്ലെ. അവിടെ പ്രഭുപാദരുടെ ആ റൂമിൽ പ്രഭുപാദർ ഇരിക്കുന്ന ആ ഒരു അതേ രൂപത്തിൽ അവിടെ മൂർത്തിയെ അവിടെ വെച്ചിട്ടുണ്ട് അല്ലെ. അവിടെ നിന്ന് നോക്കിയാല് രാധാദാമോദർ ഭഗവാനെ കാണാം ആ ജനലിലൂടെ നോക്കിയാൽ അല്ലെ. പിന്നീട് അവിടെ ഒരു ചെറിയ കിച്ചണുണ്ട് അല്ലെ. ആ കിച്ചണില് അവിടെ നിന്ന് നോക്കിയാൽ എന്താണ്, രൂപഗോസ്വാമിയെ കാണാം. ശ്രീല രൂപഗോസ്വാമിയുടെ സമാധി കാണാം അല്ലെ. അപ്പൊ അവിടെ ധാരാളം ആചാര്യന്മാരുടെ സമാധിയൊക്കെ ഉണ്ട്. ഇപ്പോ ജീവഗോസ്വാമിയുടെ സമാധി ഉണ്ട്, രൂപഗോസ്വാമിയുടെ ഉണ്ട് അല്ലെ. അപ്പൊ ഈ ഗോസ്വാമിമാരൊക്കെ അവിടെ എത്തിച്ചേർന്നിരുന്നു എന്നത്, അവിടെ പ്രസാദം കഴിച്ചിരുന്നു. അങ്ങനെ ധാരാളം ആചാര്യന്മാർ, വൈഷ്ണവാചാര്യന്മാരുടെ സമാധികള് അവിടെ കാണാം. നമ്മൾ പരിക്രമം ചെയ്യുമ്പോൾ അവിടെ ഉണ്ട് അല്ലെ. പരിക്രമം ചെയ്യും. അപ്പൊ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലം, നേരത്തെ താമസിച്ചതിലും അനുയോജ്യമായിട്ടുള്ള, പ്രത്യേകിച്ചും ശ്രീമദ് ഭാഗവതം പരിഭാഷപ്പെടുത്താൻ ഏറ്റവും നല്ല സ്ഥലമാണ് എന്ന് പ്രഭുപാദർക്ക് തോന്നുകയുണ്ടായെന്ന് പറയും. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളെ നോക്കാം. കുറച്ച് കൂടിയിട്ടുണ്ട്. പ്രഭുപാദ് ജയഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം. അപ്പൊ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് പ്രഭുപാദരെ ശ്രീമദ് ഭാഗവതം അതിനെ ഭാവാർത്ഥമൊക്കെ എഴുതിയിട്ടുള്ളത് അല്ലെ. അത് തർജ്ജിമ ചെയ്തിട്ടുള്ളത്. ഭക്ഷണവും ഉറക്കവും ഒക്കെ ഇല്ലാതെയാണ് എഴുതിയിട്ടുള്ളത്. ബാക്കി പിന്നീട് നോക്കാം. എല്ലാവർക്കും നന്ദി. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം വംശകൽപ്പതരൂപശ കൃപാസിന്ധുഭ്യവശ പരിധാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദക്ക് ജയ്. ശ്രീ പ്രഭുപാദ് ഹരേ കൃഷ്ണ. ഹരേ പ്രഭുജി. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ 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 പ്രഭുജി. ഹരേ